ഹരേ കൃഷ്ണ. കാണാൻ പറ്റുന്നില്ലേ? ഹരേ കൃഷ്ണ മാതാജി, പറ്റുന്നുണ്ട്. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് തുടങ്ങാം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 44ാമത്തെ മലയാളം 3 മണിയുടെ മലയാളം ബാച്ചിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം ജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതമേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതമേന ഭൂതലേ സ്വയം രൂപകഥാമഹിം ദദാതി പദാന്തികം വന്ദേഹം ശ്രീ ഗുരോ ശ്രീയുതാപദകമലം ശ്രീ ഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്യദന്തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീ രാധാകൃഷ്ണപാദാൻ സഹഗണലളിതാൻ ശ്രീ വിശാഖാന്വിതായുജ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തേ തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേ ശ്രീ വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി ദിനാമിനി നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശിവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാ ശിക്ഷാഗുരുക്കന്മാരുടെയും ദീക്ഷാഗുരുവിന്റെ പാദത്തിൽ നമസ്കരിച്ചുകൊണ്ട് എല്ലാ വൈഷ്ണവരെയും നമസ്കരിച്ചുകൊണ്ട് നമുക്ക് ക്ലാസ് തുടങ്ങാം. അപ്പൊ നമ്മള് ഇന്നലെ 7ാമത്തെ അധ്യായത്തില് ഭഗവാന്റെ വിഭൂതികളെ പറ്റി കുറച്ച് ഭഗവാൻ നമുക്ക് പറഞ്ഞിരുന്നു. അപ്പോൾ അത് പറഞ്ഞു തന്നിട്ട് ഭഗവാൻ എന്താ പറയണത്, പിന്നെ അതിനെ നമ്മൾക്ക് എങ്ങനെയൊക്കെ മനസ്സിലാക്കാം. എല്ലാവരും പ്ലീസ് ഒന്ന് മ്യൂട്ടായിട്ടിരിക്കണം. ഞാൻ മ്യൂട്ട് ആക്കണതാണ്, ആരെങ്കിലും മ്യൂട്ട് അല്ലാന്നുണ്ടെങ്കിൽ. അതുകൊണ്ട് ഇത് കഴിഞ്ഞിട്ട് അൺമ്യൂട്ട് ചെയ്താൽ മതി കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പോൾ അങ്ങനെ ഭഗവാൻ നമുക്ക് കുറേ കാര്യങ്ങൾ ഫസ്റ്റ് അധ്യായം തൊട്ട് പറഞ്ഞു തന്നു. അപ്പൊ നമ്മൾക്കറിയാം, നമ്മള് 6ാമത്തെ അധ്യായം വരെ കർമ്മയോഗത്തിനെ പറ്റി, 7 മുതൽ 12 വരെ ഭക്തിയോഗത്തിനെ പറ്റിയാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഭക്തിയോഗത്തിനെ പറ്റി പറഞ്ഞു തരുമ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങൾ അറിയണം അല്ലെ. നമ്മൾ ആരെയാണ് ഭക്തി ചെയ്യേണ്ടത്, ആരെയാണ് നമ്മൾ ഭജിക്കേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണ് അത് ചെയ്യേണ്ടത് എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് അദ്ദേഹത്തിനെ പറ്റി മനസ്സിലാക്കാൻ സാധിക്കണം. അപ്പൊ 6ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ നമുക്ക് അഷ്ടാംഗ യോഗയെ പറ്റി പറഞ്ഞു തരുന്നുണ്ട്. അഷ്ടാംഗ യോഗയെ കൂടെ തന്നെ നമുക്ക് എങ്ങനെ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും. ധ്യാന സമാധിയിൽ എത്തിയിട്ട് സമാധിയിൽ കൂടെ ഭഗവാനെ അറിയാൻ പറ്റും. അങ്ങനെയുള്ള യോഗികളെ ഭഗവാന് ആ യോഗികളുടെ മനസ്സിൽ എപ്പോഴും ഭഗവാനായിരിക്കും. അത് ഭഗവാന് വളരെ ഇഷ്ടമാണെന്ന് അങ്ങനെയുള്ളവരെ ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ ഭഗവാൻ നമുക്ക് ഓരോ ഇതിലും നമുക്ക് പ്രത്യേകങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഈ സ്വഭാവം ഉണ്ടാവണത് എങ്ങനെയാണ്, ത്രിഗുണങ്ങളിൽ കൂടിയാണ് നമ്മുടെ സ്വഭാവം ഉണ്ടാവണതെന്നും ഈ ത്രിഗുണങ്ങൾക്ക് എല്ലാം അതീതനാണ് ഭഗവാൻ എന്നും. അപ്പോ അത് പിന്നെ ഭഗവാൻ പറഞ്ഞു തരുന്നു, ഭഗവാൻ നമ്മുടെ സുഹൃത്തായിട്ട്, നമ്മുടെ എല്ലാവരുടെയും ഹൃദയത്തിനുള്ളിലെ ഭഗവാൻ നമ്മുടെ സുഹൃത്തായിട്ട് ഇരിക്കുന്നുണ്ട്. അതേപോലെ 2ാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്, ഭഗവാൻ ആത്മജ്ഞാനം ഉപദേശിക്കുമ്പോൾ പറയുന്നുണ്ട്, നമ്മള് സ്വല്പം അല്പസ്യ ധർമ്മസ്യ, നമ്മൾ കുറച്ചെങ്കിലും മുന്നേറ്റം ചെയ്യുകയാണെങ്കിൽ അതൊരിക്കലും നാശമില്ല എന്ന് ഭഗവാൻ അവിടെ പറയുന്ന കൂട്ടത്തിൽ ഭഗവാൻ 6ാമത്തെ അധ്യായത്തിൽ എന്താ പറയണേ, അങ്ങനെ കുറച്ച് ചെയ്തിട്ടുള്ള ആളുകള് നല്ല നല്ല കുടുംബങ്ങളിൽ വന്ന് ജനിക്കും എന്ന് പറയുന്നുണ്ട്. ഭഗവാനെ തന്നെ അറിയാൻ പാകത്തിനുള്ള എന്താണ് ഭക്തന്മാരുടെ കുടുംബത്തിലോ, അല്ലെങ്കിൽ അതേപോലെ തന്നെ നല്ല സമ്പത്തും അതുപോലെ തന്നെ എല്ലാം ഇതുള്ള നല്ല ദൈവികമായ ഒരു കുടുംബത്തിൽ ജനിക്കാൻ സാധിക്കുന്നെന്ന് ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്നു. ഇന്നലെ നമ്മൾ 7ാമത്തെ അധ്യായത്തിൽ കണ്ടു ഭഗവാന്റെ വിഭൂതികളെ. ഈ ഒരു ലോകത്ത് ഭഗവാനെ നമുക്ക് എങ്ങനെ പെട്ടെന്ന് മനസ്സിലാക്കാം. കാരണം ജലം കുടിക്കാണ്ട് ഒരാൾക്കും ഈ ലോകത്ത് ജീവിക്കാൻ പറ്റില്ല. എത്ര പണമുള്ളവനായാലും എത്ര പാവപ്പെട്ടവനായാലും ആ ഒരു വ്യക്തിക്ക് ഏറ്റവും അത്യാവശ്യം വേണ്ടത് വെള്ളം കുടിക്കുക എന്നുള്ളതാണ്.
അപ്പൊ എത്ര നമുക്ക് വിഭവ സമൃദ്ധമായ സാധനം തന്നിട്ട് വെള്ളം തന്നിട്ടില്ലെങ്കിൽ നമ്മൾ പറയും ആദ്യം ഞാൻ ഇത്തിരി വെള്ളം കുടിക്കട്ടെ എന്നിട്ടാവാൻ ബാക്കി കാര്യം എന്ന് പറയും. അപ്പൊ ആ വെള്ളം, ആ ജലത്തിന്റെ രസം അത് ഭഗവാനാണ്. സൂര്യന്റെ ശക്തി, സൂര്യന്റെ പ്രകാശം, അതേപോലെ തീയ്, അഗ്നിക്ക് ചൂടില്ലെങ്കിൽ പിന്നെ അത് അഗ്നിയല്ല അല്ലെ. അപ്പൊ ആ ചന്ദ്രന്റെ ആ കുളിർമ, പുരുഷനിലെ പൗരുഷം, ഇതൊക്കെ പ്രത്യക്ഷത്തിൽ നമ്മളെ കാണിച്ചു തരുന്നതാണ് ഭഗവാൻ. അതെല്ലാം ഭഗവാനെ തന്നെ, ഭഗവാന്റെ ആ ഒരു വിഭൂതിയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കി തരണം. പിന്നെ ഭഗവാൻ പറയുന്നുണ്ട് ബീജമ്മാം സർവഭൂതാനാം, എല്ലാ ഭൂതങ്ങളുടെയും അതുപോലെ തന്നെ എല്ലാ തേജസ്വികളുടെ തേജസ് ഞാനാണ്, ബുദ്ധിമാന്മാരുടെ ബുദ്ധി ഞാനാണ്. ബീജമ്മാം സർവഭൂതാനാം, എല്ലാത്തിൻ്റെയും ഉടമസ്ഥൻ, അല്ലെങ്കിൽ എല്ലാം എന്നിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത് എന്നെല്ലാം ഭഗവാൻ നമുക്ക് 7ാമത്തെ അധ്യായത്തിൽ പറഞ്ഞു തന്നു. എന്നിട്ട് 7ാമത്തെ അധ്യായത്തില് ലാസ്റ്റില് അർജുനൻ ഭഗവാനോട് പറയുന്നുണ്ട്, എന്താണ് മരണസമയത്ത് പ്രയാണകാലേ ആ ഒരു ഇതിൽ ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് നമ്മൾ ഭഗവാനെ അറിയേണ്ടത് എന്ന് ചോദിക്കുന്നുണ്ട്. അത് എങ്ങനെയാ ചോദിക്കുന്നത്? സാധിഭൂതാദി ദൈവം മാം സാധി യജ്ഞം ച യേ വിദു പ്രയാണകാലേപിച്ച മാം യേ വിദുർ യുക്തചേതസഃ. എന്നെ അറിയുകയും എപ്പോഴും എന്നെക്കുറിച്ച് ബോധം പുലർത്തുകയും ചെയ്യുന്നവർ, ഭൗതിക പ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെയും സർവയജ്ഞങ്ങളുടെയും നിയന്താവായ ഭഗവാനാണ് ഞാനെന്നറിയുന്നവൻ മരണസമയത്ത് പോലും എന്നെ സ്മരിക്കും. അപ്പൊ ഭഗവാൻ വീണ്ടും നമുക്ക് കുറെ കാര്യങ്ങൾ പറഞ്ഞു തരികയാണ്. അതെന്തിനാണ്? നമുക്ക് മരിക്കേണ്ടത് എങ്ങനെയാന്ന് ആർക്കും അറിയില്ല. നമ്മളെല്ലാവരും ജനിച്ചു, നമ്മളെല്ലാവരും വിചാരിക്കുന്നു നമ്മൾ ഇവിടെ സ്ഥിരമാണെന്നല്ലേ. എന്നാൽ എല്ലാവരും, നമ്മുടെ മുമ്പിലുള്ളവരെല്ലാവരും പോയിട്ടുണ്ട്. ഒരിക്കൽ നമുക്കറിയാം, പഞ്ചപാണ്ഡവന്മാരില് ഇവര് വനവാസ സമയത്ത് കുന്തി ദേവിക്ക് കുറച്ച് ജലം വേണം എന്ന് പറഞ്ഞിട്ട് ഓരോ പാണ്ഡവന്മാര്, അർജുനൻ, ഭീമൻ, നകുലൻ, സഹദേവൻ ഒക്കെ പോവും. അവരെല്ലാവരും പോവും, പക്ഷെ ആരെയും തിരിച്ചു കാണില്ല. അങ്ങനെ യുധിഷ്ഠിര മഹാരാജാവ് പോണ സമയത്ത് അവിടെ ഒരു യക്ഷൻ പ്രത്യക്ഷപ്പെട്ടിട്ട്, കാരണം എല്ലാവരും ഇങ്ങനെ ബോധമില്ലാണ്ട് കിടക്കാണ് സമുദ്രത്തിന്റെ അടുത്ത്, അല്ല നദിയുടെ അടുത്ത്. അപ്പൊ ചോദിക്കും, തടാകത്തിന്റെ അടുത്ത്, സോറി. അപ്പൊ ചോദിക്കും എന്ത് പറ്റി ഇവർക്കത് ചോദിക്കുമ്പോ യക്ഷൻ പ്രത്യക്ഷപ്പെട്ടിട്ട് ചോദിക്കും, ഞാൻ ചോദിച്ച ഉത്തരങ്ങൾക്ക് തരാത്തതിനാണ് ഞാൻ അവര് അങ്ങനെ ബോധം കെട്ടുപോയത്. ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം ചോദിക്കും. അങ്ങനെ കുറെ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ പറയണ്ട, ഏറ്റവും അത്ഭുതമായിട്ടുള്ളത് എന്താന്ന് ചോദിക്കുമ്പോൾ, നമ്മുടെ മുമ്പിലുള്ളവര് മരിക്കണു, നമ്മുടെ അടുത്തുള്ളവര് മരിക്കണു, പക്ഷെ ഒരിക്കലും നമ്മൾ ചിന്തിക്കണില്ല നമ്മൾ ഈ ശരീരം ഉപേക്ഷിച്ച് പോകേണ്ടവരാണ് എന്ന്. നമ്മൾ ആരും ഇവിടെ സ്ഥിരമായിട്ട് നിൽക്കാൻ വന്നതല്ല, നിൽക്കാൻ സാധിക്കുമില്ല. എത്ര വയസ്സാണെന്നുണ്ടെങ്കിലും നമുക്ക് ഒരിക്കൽ ഇവിടെ നിന്ന് ഈ ശരീരം ഉപേക്ഷിച്ച് പോയേ പറ്റൂ. ആ ശരീരം ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ശരീരത്തിന് കൊടുത്തിട്ടുള്ള ഒരു പേരുണ്ടാവും. ആ പേര് പിന്നെ അവിടെ നിന്നു, അല്ലെ. പിന്നെ അത് ഭൂതമായിട്ട് മാറി, അതായത് പാസ്റ്റ് ആയിട്ട് മാറി. പിന്നെ അത് ഒരിക്കൽ എൻ്റെ അമ്മൂമ്മ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ എൻ്റെ അമ്മ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ എൻ്റെ ഭാര്യ ഉണ്ടായിരുന്നു, എൻ്റെ ഭർത്താവ് ഉണ്ടായിരുന്നു, അല്ലെ. ഒരിക്കലും അത് ഉണ്ട് എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് വരില്ല. അപ്പോ ഇവിടുന്ന് ഭഗവാൻ പരമപദ പ്രാപ്തി എന്നാണ് ഈ അധ്യായത്തിന്റെ പേര് കൊടുത്തേക്കണത്. ഇവിടുന്ന് ഭഗവാൻ നമുക്ക് എങ്ങനെയാണ് ഒരു ആളെ ശരീരം ഉപേക്ഷിക്കേണ്ടത് എന്ന് പറഞ്ഞു തരികയാണ്. എങ്ങനെ ഉപേക്ഷിച്ചാലാണ് എന്നും എന്താ പറയാ, തദ്ഭാസേത് സൂര്യോന ശശാങ്കോന പാവക യദ് ഗത്വാന നിവർത്തന്തേ തദ്ധാമം പരമം മമ. അങ്ങനെയുള്ള ഭഗവാന്റെ ആ ലോകത്ത് ഒരിക്കലും സൂര്യനോ ചന്ദ്രനോ വൈദ്യുതിയോ അല്ല അവിടെ പ്രകാശിപ്പിക്കുന്നത്. എന്നും പ്രകാശിച്ചിരിക്കുന്ന ആ ലോകത്തേക്ക് നമുക്ക് ഒരിക്കലും തിരിച്ചു വരേണ്ടാത്ത ആ ലോകത്തിലേക്ക് നമുക്ക് ചെന്നെത്താൻ സാധിക്കും എന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. അതിന് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഭഗവാൻ ഈ അധ്യായത്തിലൂടെ പറഞ്ഞു തരുന്നത്. അപ്പൊ 7ാമത്തെ അധ്യായത്തിന്റെ ലാസ്റ്റിൽ തന്നെ പറയുന്നത്, ഭഗവാൻ പ്രയാണകാലത്തില് എന്തെല്ലാമാണ് നമ്മൾ ചിന്തിക്കേണ്ടത്, എങ്ങനെയെല്ലാം ചിന്തിച്ചാലാണ് നമുക്ക് മരണസമയത്തും ഭഗവാന്റെ ചിന്ത വരുന്നത് എന്നാണ് പറയുന്നത്. ആരും പേടിക്കണ്ട ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ഒരു ഇത് പറയണമെന്ന് വെച്ച്, കാരണം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് നമ്മൾ ഇതിൽ പറയണത്. എന്തായാലും നമ്മൾ അറിയണല്ലോ, അല്ലെ. ഹരേ കൃഷ്ണ. ഇവിടെ അർജുനൻ എന്നിട്ട് ചോദിക്കണം. അപ്പൊ കൃഷ്ണൻ ഭഗവാൻ പറഞ്ഞു നിർത്തി, അതിഭൂതം അതിദൈവം അങ്ങനെ എന്നെ അറിയണവനാണ്, പ്രയാണകാല സമയത്തും എന്നെ ചിന്തിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു നിർത്തി. ഇവിടെ അപ്പൊ അർജുനൻ 8ാമത്തെ അധ്യായത്തിലെ ആദ്യത്തെ ശ്ലോകത്തില് അർജുനൻ ഭഗവാനോട് ക്വസ്റ്റ്യൻ ചോദിക്കാണ്. കാരണം ഇത്രയല്ലേ പറഞ്ഞിട്ടുള്ളൂ, മുഴുവൻ പറഞ്ഞിട്ടില്ല. അപ്പൊ അർജുനൻ എന്താന്ന് മനസ്സിലാവണില്ല. അപ്പൊ അർജുനൻ അതിന്റെ ക്വസ്റ്റ്യൻ ചോദിക്കാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ,
ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവത്ഗീത 8-ാം അധ്യായത്തിലെ 1-ാമത്തെ ശ്ലോകം. അർജുന ഉവാച കിം തദ് ബ്രഹ്മ കിദാത്മാനം കിമധ്യാത്മം കിം കർമ്മ പുരുഷോത്തമം അതിഭൂതം ച കിം പ്രോക്ത അതിദൈവം കിം ഉച്യതേ. എന്താണ് എന്ന് പറയപ്പെടുന്നത് എന്താണ്? കിം തദ് ബ്രഹ്മ, ആ പറയുന്ന ബ്രഹ്മ എന്ന്, ബ്രഹ്മം എന്നാൽ എന്താണ്? കിം അധ്യാത്മം, അധ്യാത്മം എന്ന് പറയുന്നത് എന്താണ്? കിം കർമ്മ, കർമ്മം എന്ന് പറയുന്നത് എന്താണ്? പുരുഷോത്തമ, ഇവിടെ ഭഗവാനെ അർജുനൻ വിളിക്കുന്ന പേരാണ് പുരുഷോത്തമൻ, പുരുഷന്മാരിൽ ഉത്തമൻ, എല്ലാത്തിൻ്റെയും ആസ്വാദകൻ, പൂർണ്ണ ആസ്വാദകൻ ആരാണ്? ഭഗവാൻ. അതിഭൂതം ച കിം പ്രോക്ത അതിദൈവം കിം ഉച്യതേ. നമ്മള് അതിഭൂതം എന്നാൽ എന്താണ്, അതിദൈവം എന്നാൽ എന്താണ്, ഇങ്ങനെ അർജുനൻ ക്വസ്റ്റ്യൻസ് ചോദിക്കണം. പിന്നെ 2-ാമത്തെ ഇതിലും അർജുനൻ ചോദിക്കാണ് അതിയജ്ഞം കഥം, 2-ാമത്തെ ശ്ലോകം. അതിയജ്ഞ കഥം കോത്ര ദേഹേസ്മിൻ മധുസൂദന പ്രയാണകാലേ ച കഥം ജ്ഞേയോസി നിയതാത്മഭീഹി. മധുസൂദന, ആരാണ് യജ്ഞദേവത? ഈ ശരീരത്തിൽ അദ്ദേഹം എങ്ങനെ കുടികൊള്ളുന്നു? ഭക്തിയുത സേവന നിരതരായവർക്ക് മരണവേളയിൽ അങ്ങയെ എങ്ങനെ അറിയാൻ കഴിയും? അപ്പൊ ഈ 2 ക്വസ്റ്റ്യനാണ് അർജുനൻ ചോദിക്കുന്നത്. ഈ 2 ക്വസ്റ്റ്യനിലും കൂടെ 6 ക്വസ്റ്റ്യനാണ് മെയിൻ ആയിട്ട് അർജുനൻ ഇവിടെ ചോദിക്കുന്നത്. അതായത് ബ്രഹ്മം എന്താണ്, അധ്യാത്മം എന്താണ്, കർമ്മം എന്താണ്, അതിദൈവം എന്താണ്, അതിഭൂതം എന്താണ്, അതിയജ്ഞനാരാണ്. അപ്പോ 2-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? മധുസൂദന, മധു എന്ന രാക്ഷസനെ കൊന്നവനെ. അപ്പൊ മധു എന്ന അസുരനായ നമ്മുടെ അജ്ഞാനത്തിനെ നശിപ്പിക്കാനായിട്ടാണ് ഭഗവാൻ ഈ ഭഗവത്ഗീത നമുക്ക് തന്നിട്ടുള്ളത്. അതിനെ എങ്ങനെയാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുക എന്ന് അർജുനൻ ഇവിടെ ഭഗവാനോട് ചോദിക്കുന്നു. അപ്പോൾ അതിനുള്ള ഉത്തരം ഭഗവാൻ ഇവിടെ പറയാൻ പോവാണ്. ഭഗവാനുവാച അക്ഷരം ബ്രഹ്മ പരമം സ്വഭാവോധ്യാത്മമുച്യതേ ഭൂതഭാവോദ്ഭവകരോ വിസർഗ കർമ്മ സഞ്ചിത. ശ്രീ ഭഗവാൻ പറഞ്ഞു, എന്താ പറയണേ ഭഗവാൻ? അക്ഷരം ബ്രഹ്മ പരമം, അല്ലെ? ബ്രഹ്മം എന്ന് പറയുന്നത് നമ്മളായ ജീവാത്മാക്കൾ തന്നെയാണ്, ജീവസത്തകളെയാണ് ഭഗവാൻ ബ്രഹ്മം എന്നിവിടെ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ അവിനാശിയും അതീന്ദ്രനുമായ ആത്മാവത്രേ ബ്രഹ്മം. അപ്പൊ നമ്മുടെ ഈ ബ്രഹ്മം അല്ലെങ്കിൽ ഈ ജീവസത്ത, ഈ ജീവാത്മാവ് എന്ന് പറയുന്നത് അവിനാശിയാണ്, അതീന്ദ്രിയനാണ്. കാരണം എന്താ? ഭഗവാന്റെ തന്നെ അംശമാണ് നമ്മള്. അപ്പൊ നമ്മളും ഭഗവാന്റെ അത്രം ഭഗവാന്റെ അംശമായതുകൊണ്ട് നമ്മളിപ്പോ നമ്മുടെ അച്ഛന്റെ അമ്മയുടെ ഒക്കെ ഗുണങ്ങൾ നമ്മളിൽ ഉണ്ടാവും, പക്ഷെ ആ അളവിലായിരിക്കില്ല. കാരണം എന്താ? അച്ഛൻ ചിലപ്പോ നമുക്ക് പറയാൻ പറ്റും ഭയങ്കര ഇതായിരുന്നു എന്ന് പറഞ്ഞാൽ ആ മകൻ ആ അച്ഛന്റെ പേരിൽ അറിയണമെന്ന് പറഞ്ഞാൽ അച്ഛന്റെ അത്രയും ക്വാളിറ്റി ഉണ്ടോ ഇതുണ്ടോ നമുക്കറിയില്ല, അല്ലെ? അപ്പൊ അതേപോലെ ഭഗവാനായ നമ്മുടെ എല്ലാവരുടെയും പരംപുരുഷനായ ഭഗവാന്റെ ജീവാംശം, അതായത് അംശമാണ് നമ്മള്. നമ്മൾക്ക് ഇപ്പൊ കടലിലെ ജലമുണ്ട്, കടലിലെ ജലം എത്രയോ നമുക്കൊന്നും അളക്കാൻ പോലും പറ്റില്ല, അല്ലെ? ആ കടലിലെ ജലത്തിൽ നിന്ന് ഒരു തുള്ളി അല്ലെങ്കിൽ ഒരു ബക്കറ്റ് വെള്ളം എടുത്താലും അതിന്റെ സ്വഭാവങ്ങള്, അതായത് അതിന്റെ ഗുണങ്ങള് ഒന്ന് തന്നെയായിരിക്കും ഒരു തരത്തിലും, പക്ഷെ അളവിലുണ്ടാവില്ല, അല്ലെ? ഒരു കടലിന്റെ അത്രം അളവ് ഒരു ബക്കറ്റിലെ വെള്ളത്തിൽ കൊള്ളില്ല. അപ്പൊ ഗുണത്തിൽ ഒന്നാണെങ്കിലും ക്വാളിറ്റിയില് ഒന്നാണെങ്കിലും ക്വാണ്ടിറ്റിയിൽ വ്യത്യാസം ഉണ്ടാവും, അളവിൽ വ്യത്യാസം ഉണ്ടാവും. അപ്പൊ അത് തന്നെയാണ് ഇവിടെ പറയണത്, അതീന്ദ്രനുമായ ആത്മാവാണ് ബ്രഹ്മം. പിന്നെന്താ? ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതിയെ അധ്യാത്മാവ് എന്ന് അധ്യാത്മം എന്ന് പറയണം. ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് നമ്മുടെ ഈ ഭൗതിക പ്രപഞ്ചവുമായിട്ട് വരുമ്പോഴുള്ള നമ്മുടെ ആ സ്വഭാവത്തിനെയാണ് അധ്യാത്മം എന്ന് പറയുന്നത്. പിന്നെ എന്താ പറയണത്? ജീവാത്മാക്കളുടെ ഭൗതിക ശരീരത്തിന്റെ വികാസനത്തിന് വേണ്ടുന്ന കർമ്മങ്ങൾ. അപ്പൊ നമ്മൾ ഈ ഭൗതിക ശരീരം എടുത്ത് ഈ ഭൗതിക ലോകത്തിരിക്കുമ്പോൾ നമ്മളുടെ സ്വഭാവത്തിനനുസരിച്ചുള്ള കർമ്മങ്ങൾ നമ്മൾ ചെയ്യും, അല്ലെ? അപ്പൊ അതിനെയാണ് കാമ്യകർമ്മങ്ങൾ. നമ്മൾ ശരീരത്തിന് വേണ്ടുന്നതായ പല കർമ്മങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്, അതിനെയാണ് കർമ്മം എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാൻ ഇവിടെ നമുക്ക് 3 കാര്യങ്ങൾ പറഞ്ഞു തരുന്നു.
നാശമില്ലാത്ത നിത്യസത്തയാണ് ബ്രഹ്മമെന്നും ആ ബ്രഹ്മം എങ്ങനെയാണ് ആ ബ്രഹ്മത്തിന് ഈ ഭൗതിക ലോകത്തിൽ എടുക്കേണ്ടി വരുന്നതായ പല കർമ്മങ്ങളുണ്ട്. അതിനെയാണ് പലതരത്തിലുള്ള ജന്മങ്ങൾ എടുക്കുന്നുണ്ട്. അതിനെയാണ് കർമ്മം എന്ന് പറയുന്നു. പിന്നെ അതിന്റെ ഭൗതികാബോധം ഉൾക്കൊള്ളുന്നതായ ആ സ്വഭാവത്തിനെയാണ് ആധ്യാത്മം എന്ന് പറയുന്നു. അപ്പൊ ഇങ്ങനെ 3 കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഭഗവാൻ എന്താ പറഞ്ഞു തരുന്നത്? അധിഭൂതം ക്ഷരോ ഭാവ പുരുഷഞ്ച അതിദൈവതം പുരുഷഞ്ച അതിദൈവതം അതിയജ്ഞോ ഹമേ വാത്ര അഹമേ വാത്ര ദേഹേ ദേഹഭൃതാംബര. അധിഭൂതം എന്താണ് അതിഭൂതം? അതിഭൂതം എന്ന് പറഞ്ഞാൽ നമ്മൾക്കറിയാം, ഈ എന്താ പറയാ, പ്രത്യക്ഷമായിട്ടുള്ള ഈ പ്രപഞ്ചത്തിനെയാണ് നമ്മൾ അതിഭൂതം എന്ന് പറയുന്നത്. നമ്മൾ ഭൗതിക ലോകം പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിതമാണ് എന്ന് നമ്മൾക്കറിയാം അല്ലെ. അപ്പോ ഹേ ശരീരം കൈക്കൊണ്ടവരിൽ ശ്രേഷ്ഠനായവനെ, ആരാണ്? അർജുനൻ. ഭഗവാൻ എന്താ പറയണത്? പുരുഷൻ ഹേ അർജുന എന്നുള്ളതിന് ഇവിടെ പറയുന്നു ശരീരം കൈക്കൊണ്ടവരിൽ ശ്രേഷ്ഠനായവനെ. ശ്രേഷ്ഠനായവനായതുകൊണ്ടാണല്ലോ ഭഗവാൻ ഭഗവത്ഗീത അർജുനന് തന്നെ പറഞ്ഞു കൊടുത്തത് അല്ലെ. ദേഹേ ദേഹഭൃതാംബര. എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതിയാണ് അതിഭൂതം. അപ്പൊ ഈ ഭൗതിക പ്രപഞ്ചത്തിനെയാണ് അതിഭൂതം എന്ന് നമ്മൾക്ക് പറയണത്. പിന്നെ സൂര്യനെയും ചന്ദ്രനെയും ദേവന്മാരെയും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപത്തിനെയാണ് അതിദൈവം എന്ന് പറയുന്നത്. അപ്പോ നമ്മുടെ ഈ പ്രപഞ്ചത്തിൽ കാണുന്ന എല്ലാ തരത്തിലുള്ള എന്താ പറയാ ദേവന്മാര്, സൂര്യചന്ദ്രന്മാര്, അവര് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ തന്നെയാണെങ്കിലും അവര് ദേവന്മാരാണ്. അങ്ങനെയുള്ള അവരെയാണ് അതിദൈവം എന്ന് പറയുന്നത്. എന്നാൽ സകല ജീവാത്മാക്കളുടെയും ശരീരത്തിലെ പരമാത്മാവായിട്ട് വാഴുന്ന ഭഗവാനെയാണ് അതിയജ്ഞൻ എന്ന് പറയുന്നത്. അപ്പൊ ഇപ്പൊ ഈ 6 ക്ലിയർ ആയില്ലേ? ബ്രഹ്മ, അധ്യാത്മം, ബ്രഹ്മം, അധ്യാത്മം, കർമ്മം, അതിഭൂതം, അതിദൈവം, അതിയജ്ഞം. ഈ 6 കാര്യങ്ങൾ നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. അതായത് ഭഗവാന്റെ പ്രത്യക്ഷമായിട്ടുള്ള വിശ്വരൂപ ദർശനം നമുക്ക് നമ്മളെ ഈ ലോകത്തിരുന്ന് തന്നെ നമുക്ക് അറിയാൻ സാധിക്കണം. അത് അറിയാൻ സാധിക്കുമെന്നാണ് ഭഗവാൻ ഇതിൽ കൂടെ പറഞ്ഞു തരുന്നത് നമുക്ക്. അതായത് നമ്മൾ എന്താണോ ഈ കാണുന്ന ഈ ശരീരത്തിനുള്ളിലിരിക്കുന്ന ഈ ആത്മാവ്, ഈ ശരീരം വന്നെടുത്തിട്ടുള്ള കാര്യങ്ങള്, ഭൗതികമായിട്ടുള്ള കാര്യങ്ങള്, ഈ ശരീരം കിട്ടാനായിട്ടുള്ള കർമ്മങ്ങള്, ഈ ഭൗതികമായ ഈ പ്രപഞ്ചം നിറഞ്ഞു നിൽക്കുന്ന പഞ്ചഭൂത നിർമ്മിതമായ ഈ പ്രപഞ്ചം, അതിൽ തിളങ്ങി നിൽക്കുന്ന അല്ലെങ്കിൽ അതിൽ തന്നെ വിസ്തരിച്ച് നിൽക്കുന്ന ഗ്രഹങ്ങള് അല്ലെ, സൂര്യചന്ദ്ര ദേവന്മാര്, അപ്പോ അവരെയാണ് ദൈവം എന്ന് പറയുന്നതും. എന്നാൽ എല്ലാ ജീവാത്മാക്കളുടെയും ശരീരത്തിലെ ഹൃദയത്തില് പരമസത്തയായിട്ട് പരബ്രഹ്മ രൂപത്തില് ഭഗവാൻ ഉണ്ടല്ലേ. ക്ഷീരോദകശായി വിഷ്ണു പരമാത്മ രൂപത്തില് അതിയജ്ഞനായിട്ട് എല്ലാ ജീവാത്മാക്കളിലും. അതുകൊണ്ട് നമ്മൾ നേരത്തെ ഒരെണ്ണത്തിൽ പറഞ്ഞു ദ്വന്ദ്ങ്ങളില്ല എന്നല്ലേ, പണ്ഡിത സമദർശിന നമ്മൾ മനസ്സിലാക്കി. എന്തുകൊണ്ടാണ്? പണ്ഡിതന്മാർക്ക് അത് മനസ്സിലാക്കാൻ പറ്റും. ഒരു പട്ടിയെ കണ്ടാലും, ഒരു പൂച്ചയെ കണ്ടാലും, ഒരു മനുഷ്യനെ കണ്ടാലും, ഒരു ആനയെ കണ്ടാലും എല്ലാവരുടെയും ശരീരത്തിനുള്ളിലിരിക്കുന്ന ആ പരമാത്മ രൂപത്തിലുള്ള ഭഗവാനാണെന്ന് ദർശിക്കാൻ കഴിയുന്ന ഒരാൾക്ക് മാത്രമേ ഭഗവാനെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. നമ്മൾ ശരിയാണ്, ഒരു പട്ടി കടിക്കാൻ വരുമ്പോൾ നമ്മൾ അതിനെ ഓടിക്കും. എന്നാലും നമ്മൾ മനസ്സിലാക്കണം, അതിന്റെ കർമ്മമാണ് ആ രൂപത്തിൽ അത് വന്നിരിക്കുന്നത്. ഒരു കാലത്ത് അതൊരു മനുഷ്യജന്മം എടുത്തിട്ടുള്ള ഒരു ജീവി ആയിരിക്കാം. അതിന്റെ തെറ്റായ കർമ്മങ്ങളിൽ കൂടെ അതൊരു നായിയായിട്ട് ജനിക്കണതാണ്. ഇവിടെ നമ്മൾ വേറൊരു പടം കണ്ടിരുന്നു, കണ്ടോ? ഈ ഒരു പിക്ചറിൽ നമുക്ക് എന്താ പറഞ്ഞു തരുന്നത്? നമ്മുടെ ഗുണത്തിനനുസരിച്ചിട്ട് നമ്മൾ ഓരോരോ ജന്മങ്ങൾ എടുക്കണം. ഇപ്പൊ മാംസം ഭക്ഷിക്കണം അല്ലെങ്കിൽ മദ്യം ആസ്വദിക്കണം അങ്ങനെയുള്ള ജന്മത്തിലുള്ള ആളുകള് വന്ന് എടുക്കുന്നതാണ് പന്നിയുടെ ജന്മം. അതുപോലെ തന്നെ ഒരു നാണോ മാനോ ഇല്ല, നമ്മൾ പറയും നമ്മുടെ ഇന്ത്യയിൽ മാത്രമാണെന്ന് പറയും പലരും. കാരണം എന്താ വെച്ചാൽ നമ്മള് പല കാര്യങ്ങൾക്കും നമ്മള് പബ്ലിക്കലി നമ്മൾ ചെയ്യാൻ പാടില്ല അല്ലെ. അപ്പൊ ഒരു വിധത്തിലും ആര് കണ്ടാലും ഞങ്ങൾക്ക് പ്രശ്നമില്ല എന്ന് പറഞ്ഞ് ഒരു പുരുഷനും സ്ത്രീയും പൊതുസമൂഹത്തില് എങ്ങനെയാണോ പെരുമാറുന്നത് അതിനനുസരിച്ചിട്ടുള്ള, കാരണം നമുക്കറിയാം നായ്ക്ക് പരിസരബോധം ഇല്ല അല്ലെ. പരിസരബോധം ഇല്ലാണ്ട് അത് പലതരത്തിലുള്ള
എന്താ പറയാ, അതിന്റെ ഇണയായിട്ടുള്ള സ്വഭാവങ്ങൾ കാണിക്കും. അങ്ങനെയുള്ള സ്വഭാവം കാണിക്കുന്ന മനുഷ്യര് നായയായിട്ട് ജനിക്കും. എന്നാൽ ഭഗവാന്റെ കാര്യങ്ങളും ഭഗവാനെ പറ്റി പറഞ്ഞു കൊടുക്കുക, ഭഗവാന്റെ കാര്യങ്ങൾ അറിയാ, ഭഗവാനെ പ്രസാദിപ്പിക്കുക, അങ്ങനെയുള്ള ആളുകളെ എന്താവും, അവരെ വൈകുണ്ഠ ലോകങ്ങളിലും അല്ലെങ്കിൽ ഗോലോക വൃന്ദാവനത്തിൽ എത്തിച്ചേരും. അപ്പൊ ഭഗവാൻ പറയുന്നത് നമ്മൾ ജീവസത്തകൾ തന്നെയാണ്, ഇതെല്ലാം ജീവസത്തകൾ തന്നെയാണ്. എങ്ങനെ ജീവിക്കണു എന്ന് അനുസരിച്ചിട്ടാണ് നമ്മുടെ അടുത്ത ജന്മം വരുന്നത്. നമ്മൾക്ക് എന്താവണം, ഇപ്പൊ വലിയ പണക്കാരന്റെ വീട്ടിലുള്ള ഒരാളാണ്, അയാള് മരിക്കുന്ന സമയത്ത് വിചാരിക്കുകയാണ്, ഞാൻ ഈ എന്താ പറയാ, ഈ കണ്ട സ്വത്ത് മുഴുവൻ ഇട്ടിട്ട് എങ്ങനെ പോകും, ഇതെന്റെ മക്കളൊന്നും നോക്കിയില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും എന്നും പറഞ്ഞിട്ട് അയാൾ മരിച്ചു കഴിഞ്ഞാൽ അടുത്ത ജന്മം ഒന്നില്ലെങ്കിൽ ഒരു വാച്ച്മാനായിട്ട് വരാം ആ വീട്ടിന്റെ തന്നെ, അല്ലെങ്കിൽ അവിടുത്തെ പാറ്റയോ ഗൗളിയോ എന്തെങ്കിലും ഒന്നായിട്ട് അവിടെ വരും. കാരണം എന്താ വെച്ചാൽ അയാളുടെ മനസ്സ് മുഴുവൻ അവിടെയാണ്. അപ്പോ അങ്ങനെ ജനിച്ചു കഴിഞ്ഞാൽ മനസ്സില് എന്തെങ്കിലും ചിന്തയോട് കൂടെ മരിച്ചു കഴിഞ്ഞാൽ ആ ശരീരമായിരിക്കും നമുക്ക് എടുക്കേണ്ട വരിക. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ ഭഗവാൻ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞത്. ഒരു കഥയുണ്ട്, വളരെ വേഗം പറയാം. അതായത് എന്നോട് ഞങ്ങളുടെ ഒരു ശിക്ഷാഗുരു പറഞ്ഞതാണ്. അതായത് ഒരു അമ്മുമ്മ, വയസ്സായിട്ടൊരു അമ്മുമ്മയാണ്, മരിക്കാൻ കിടക്കാണ്. അപ്പൊ ആ അമ്മുമ്മയോട് ചോദിച്ചു, മക്കൾ വന്നിട്ട് ചോദിച്ചു, മക്കളൊക്കെ ഇഷ്ടം പോലെ പേരുണ്ട്. അപ്പൊ 90 വയസ്സും കണ്ടായി. അപ്പൊ അവരോട് വന്നിട്ട് ചോദിച്ചു, അമ്മയ്ക്ക് എന്താണ് കഴിക്കാൻ ആഗ്രഹം, അല്ല അമ്മയ്ക്ക് എന്താണ് ആഗ്രഹം, കഴിക്കാൻ അല്ല, അമ്മയ്ക്ക് ഈ സമയത്ത് എന്താണ് ആഗ്രഹം എന്ന് ചോദിച്ചു. അപ്പൊ ആ അമ്മയ്ക്ക് അത്ര മരിക്കണ സ്റ്റേജാണ്. അപ്പൊ അവര് പറഞ്ഞു, ഇത്തിരി നത്തോലിയുടെ ചാറ് കൂട്ടി ഊണ് കഴിക്കണമെന്ന്. അതും പറഞ്ഞ് അവര് മരിച്ചു. അപ്പൊ അവരെന്തായിട്ടായിരിക്കും അടുത്ത ജന്മം ഉണ്ടാവുക, അല്ലെ? അങ്ങനെയാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. നമ്മള് എന്താണോ പ്രയാണകാല സമയത്തിൽ നമ്മുടെ മനസ്സിൽ ഉണ്ടാവണത്, അതായിരിക്കും നമ്മുടെ അടുത്ത ജന്മം. അതുകൊണ്ട് നമ്മുടെ ചിന്തകള് എപ്പോഴും ഭഗവാനിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ഭഗവാൻ അതിനുള്ള ഒരു വിദ്യ പറഞ്ഞിട്ടുണ്ട്. അഭ്യാസേനതു കൗന്ദേയ, അഭ്യാസം കൊണ്ട് നമുക്കത് സാധിക്കും എന്ന് ഭഗവാൻ നമുക്ക് പറയുന്നുണ്ട്. പിന്നെ ഇപ്പൊ നമ്മളെല്ലാവരും ചൊല്ലിയൊരു ശ്ലോകാണ്, അന്ധകാലേച്ച മാമേവ സ്മരൻ മുക്ത്വാ കളേവരം യപ്രയാതി സമദ്ഭാവം യാതിനാത്യത്ര സംശയ. അതുകൊണ്ട് ആർക്കും സംശയമൊന്നും വേണ്ട. ഇവിടെ ഭഗവാൻ തന്നെയാണ് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്, അല്ലാണ്ട് വേറെ ആരും വന്ന് പറഞ്ഞു തന്നതല്ല. അവസാന നിമിഷത്തില് നിങ്ങൾ എന്നെ സ്മരിച്ചുകൊണ്ട് ഈ ശരീരം ത്യജിച്ചാൽ അവരെന്റെ ഭാവത്തെ ഉടൻ തന്നെ പ്രാപിക്കും എന്നതിന് സംശയമില്ല. നമുക്ക് ഭഗവാൻ ഗ്യാരണ്ടി തരികയാണ്. ഈ ശരീരം നിങ്ങൾ ധൈര്യമായിട്ട് ഉപേക്ഷിച്ചോളൂ. എങ്ങനെ? ഭഗവാനെ ചിന്തിച്ചുകൊണ്ട്. അപ്പൊ എന്തായി? നമുക്ക് ഭഗവാന്റെ ലോകത്തിലെത്താൻ സാധിക്കും. അപ്പൊ ഭഗവാന്റെ ലോകത്തിൽ ഭഗവാനെ പോലെ തന്നെ എന്താ പറയാ, വൈകുണ്ഠ ലോകത്തിൽ നമ്മൾ ജയവിജയന്മാരുടെ ഒക്കെ കഥയിൽ മനസ്സിലാക്കാം. അവിടെ എല്ലാവരും ഭഗവാനെ പോലെ തന്നെ, ഭഗവാന്റെ പാർഷദന്മാരെല്ലാവരും 4 കൈകളോടുകൂടെ ഭഗവാന്റെ പോലെ വൈകുണ്ഠവാസികളായിട്ടുള്ള എല്ലാവരും ഒരേപോലെ തന്നെ ഇരിക്കുക. പക്ഷെ ഭഗവാനെ പോലെയല്ല, പക്ഷെ ഭഗവാന്റെ പോലെ തന്നെ. അങ്ങനെ അതേപോലെ ഭഗവാൻ നമുക്ക് പറയാണ്, അന്ധകാലേച്ച മാമേവ സ്മരൻ മുക്ത്വാ കളേവരം പ്രയാതി സമദ്ഭാവം യാതി നാത്യത്ര സംശയ. ഒരു കാരണവശാലും നമ്മൾ സംശയത്തോടുകൂടെ ചിന്തിക്കേണ്ട. 24 മണിക്കൂറും പറ്റുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഭഗവാനെ തന്നെ ധ്യാനിച്ചാൽ, ഭഗവാനെ തന്നെ സ്മരിച്ചാൽ തീർച്ചയായും നമ്മൾ ഭഗവാന്റെ ലോകത്തെത്തും. നമുക്ക് ഈ സ്വച്ഛന്ത മൃത്യു എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, അല്ലെ? അത് കേട്ടിട്ടുള്ളത് ആരിൽ നിന്നാണ്? ഭീഷ്മദേവനിൽ നിന്ന്. ഭീഷ്മദേവർക്ക് ഒരു വരം കിട്ടിയിട്ടുണ്ട്. അച്ഛൻ കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞപ്പോ സ്വയം ഇതൊന്നും വേണ്ട എന്ന് ഉപേക്ഷിച്ച് പോയിപ്പം ഭീഷ്മ ശപഥം എടുത്ത ആളായതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഭീഷ്മർ എന്നുള്ള പേര് വന്നത്. ആ ഭീഷ്മ ശപഥം എടുത്ത അദ്ദേഹത്തിന് ഗംഗാപുത്രൻ, അല്ലെ, അദ്ദേഹത്തിനോട് വേറൊരു വരം കൂടെ കൊടുക്കാണ്. എപ്പോഴാണോ നീ ആഗ്രഹിക്കുന്നത് അപ്പോൾ നിനക്ക് ഈ ശരീരം ഉപേക്ഷിക്കാൻ പറ്റുന്നുള്ളത്. അതാണ് സ്വച്ഛന്ത മൃത്യു. അദ്ദേഹം ഈ അമ്പ് ഏറ്റ് കിടന്നിട്ട് പോലും അദ്ദേഹത്തിന് എന്തായിരുന്നു ആഗ്രഹം? ഭഗവാനെ കൺമുമ്പിൽ കണ്ടുകൊണ്ട് മരിക്കണം എന്നായിരുന്നു. ആ മരിക്കാനുള്ള സമയത്ത് ഭഗവാനിൽ തന്നെ ദൃഷ്ടി ഉറപ്പിച്ചിട്ട് അദ്ദേഹത്തിന് ശരീരം വിടാൻ പറ്റി. ഇതിലും വലിയ പുണ്യം എന്താ ഉള്ളതല്ലേ? അപ്പൊ അങ്ങനെ ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾക്ക് എത്താൻ സാധിക്കും എന്നാണ് ഭഗവാൻ പറയണത്. അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടത്? എപ്പോഴും ഭഗവത് സ്മരണയില് തന്നെ ഇരിക്കണം. ഇവിടെ പറയണു, കൃഷ്ണാവബോധത്തോടെ ദേഹത്യാഗം ചെയ്യുന്നവൻ ഉടനെ ഭഗവാന്റെ അതീന്ദ്രിയ ഭാവം കൈക്കൊള്ളുന്നു. പരമപാവനനാണ് ഭഗവാൻ. തന്മൂലം നിരന്തരം കൃഷ്ണാവബോധത്തോടെ ഇരിക്കുന്നവരും പരമപാവനരത്രേ. സ്മരണം എന്ന വാക്ക് സുപ്രധാനമാണ്. ഇവിടെ എപ്പോഴും സ്മരിക്കുക. ശ്രവണം, കീർത്തനം, സ്മരണം.
എപ്പോഴും ആരെ സ്മരിക്കേണ്ടത്? ഭഗവാനെ. ഭക്തിപൂർവമായ സേവനത്തിലൂടെ കൃഷ്ണാവബോധം പുലർത്തിപ്പോരാത്ത ഒരു ജീവന് പവിത്രത ഇല്ലാത്തത് കൊണ്ട് കൃഷ്ണസ്മരണ സാധ്യമാവില്ല. അതുകൊണ്ട് ഒരാൾ ജീവിതത്തിന്റെ ആരംഭഘട്ടം മുതൽക്കേ കൃഷ്ണാവബോധം ശീലിക്കണം. പ്രഹ്ലാദ് മഹാരാജ് പറഞ്ഞത് 5 വയസ്സ് മുതലേ നമ്മൾ ഭഗവാനെ പറ്റി പഠിപ്പിക്കണം കുട്ടികളെ, അല്ലെങ്കിൽ പഠിക്കണം എന്നുള്ളതാണ്. അദ്ദേഹം ചെറിയ കുട്ടിയായിരുന്നപ്പോഴേ ചൊല്ലിയതാണ്. അതേപോലെ തന്നെ പറയണു, ഭഗവാനെ നമ്മൾ എപ്പോഴും അറിയണം എന്നാ പറയണത്. ഈ നാമം ചെല്ലണം. പണ്ടൊക്കെ നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ നമ്മൾ നാമജപം ഉണ്ടായിരുന്നു. സന്ധ്യയില് വിളക്ക് കൊളുത്തി കഴിഞ്ഞാൽ അരമണിക്കൂർ നിർബന്ധമായിട്ട് നാമം ജപിച്ചിരിക്കണം അല്ലെ. അരമണിക്കൂർ കൂടുതലായാലും കുഴപ്പമില്ല. അതുകൊണ്ടൊക്കെ നമുക്ക് കുറേ നാമങ്ങളൊക്കെ അറിയായിരുന്നു. പക്ഷെ ഇന്നത്തെ കുട്ടികൾക്ക് ഒന്നാമത് അമ്മമാർക്ക് സമയമില്ല. അമ്മമാര് വരണത് തന്നെ ലേറ്റ് ആയിട്ടാണ്. പിന്നെ അമ്മമാര് വന്നു കഴിഞ്ഞൊന്ന് ഒന്ന് റിലാക്സ് ചെയ്യട്ടെ, ഞാൻ കുറച്ചു നേരം ഒന്ന് വെറുതെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആദ്യം എന്താ ചെയ്യണേ? TV ഓൺ ചെയ്യും. അപ്പൊ എന്താ, സന്ധ്യയാണോ രാത്രിയാണോ ഇതൊന്നും അറിയില്ല. ഇതെല്ലാം കഴിഞ്ഞ് കുറെ പ്രശ്നങ്ങൾ ജീവിതത്തിൽ വരുമ്പോൾ ഓടുകയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും കടന്ന് ഓടും. കാരണം വേണ്ടത് വേണ്ട സമയത്ത് ചെയ്യാൻ അവർക്ക് അറിയണില്ല, അവർക്ക് പറഞ്ഞു കൊടുക്കണില്ല. കാരണം അമ്മൂമ്മമാര് വരെ മരിക്കണതിന് മുമ്പ് വരെ TV കണ്ടിട്ട് ഇരിക്കുന്ന ആൾക്കാരാണ്. പിന്നെ ഇപ്പൊ ആരാ പറഞ്ഞു കൊടുക്കുക? പണ്ട് ഇതൊന്നും ഇല്ലാത്തത് കൊണ്ട് എല്ലാവരും ഭഗവാനെ തന്നെ ഭജിച്ചുകൊണ്ടിരുന്നിരുന്നു. കാരണം അതായിരുന്നു ശരി, അതുകൊണ്ടാണ്. അതേപോലെ തന്നെ വേറൊരു പ്രശ്നം എന്താന്ന് വെച്ചാൽ, നമുക്കറിയാം സീരിയലുകൾ എന്ന് പറയുന്നത് സന്ധ്യാസമയത്താണ് മിക്കവാറും. കാരണം ഹിന്ദുക്കൾ മാത്രമാണ് ഈ സന്ധ്യാസമയത്ത് പോയിരുന്ന സീരിയൽ കാണുക. അത് മുഴുവനും നമ്മുടെ കഥകളാണ്, വേറെ ആർക്കും കഥകളില്ലാത്ത പോലെ. അപ്പൊ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ അത് കാണണോ വേണ്ടിയോ എന്ന് തീരുമാനിക്കുക. പക്ഷെ നമുക്ക് ഇതൊന്നും മനസ്സിലാക്കാൻ നമ്മൾ ചിന്തിക്കണില്ല എന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെ പോട്ടെ, അത് പറഞ്ഞു പോയപ്പോ പറഞ്ഞതാണ്. അപ്പൊ അതുകൊണ്ട് ഒരാൾ ജീവിതത്തിന്റെ ആരംഭഘട്ടം മുതൽക്കേ കൃഷ്ണാവബോധം ശീലിക്കണം. നിര്യാണ വേളയിൽ വിജയം വരിക്കണമെങ്കിൽ കൃഷ്ണസ്മരണ അത്യന്താപേക്ഷിതമാണ് താനും. അതുകൊണ്ട് സദാ മഹാമന്ത്രം ഉരുവിട്ടുകൊണ്ടേയിരിക്കുക. നമ്മളെ പല പ്രാവശ്യം, നമ്മളിപ്പോ 7 ക്ലാസ് കഴിഞ്ഞു, 8ാമത്തെ ക്ലാസ്സിലെത്തി. ജപത്തിനെ പറ്റി പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ക്ലാസ്സിൽ. ജപമാല ഇല്ലാത്തവര് ജപമാല മേടിക്കണം. ജപമാല മേടിച്ച് ഒരു മാലയെങ്കിലും ആദ്യത്തെ പ്രാവശ്യം ജപിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം നമുക്കത് പരിശീലനം ഉള്ളവരല്ല ഞാൻ പറയുന്നത്, ഇല്ലാത്തവർക്ക്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന് നമ്മൾ നിരന്തരം ജപിക്കണം. അപ്പോ ഒരു പ്രാവശ്യം നമുക്ക് ഒരു മാല ജപിക്കാൻ ഒരു പക്ഷെ 10 മിനിറ്റ് വരെ എടുക്കാം. കാരണം നമ്മൾ ആ പരിചയം ഇല്ലാത്തതുകൊണ്ട് ചെല്ലുമ്പോൾ, ഈ പരിചയം ഇല്ലാണ്ട് നമ്മൾ ഈ 10 മിനിറ്റ് എടുക്കുമ്പോൾ നമുക്ക് തോന്നും 10 മിനിറ്റ് ഞാൻ എന്തോരം സമയം എന്റെ പോയിന്നല്ലേ. നമ്മൾ ആലോചിച്ച് നോക്കിയാൽ 24 മണിക്കൂർ നമുക്കുണ്ട്. ഈ 24 മണിക്കൂറിൽ നമ്മൾക്ക് വേണ്ടിയിട്ട് മാത്രം ഒരു 10 മിനിറ്റ് നമ്മൾക്ക് ചെലവാക്കാൻ പറ്റില്ലെങ്കിൽ പിന്നെ നമ്മുടെ ഈ മനുഷ്യജന്മം കൊണ്ട് നമ്മൾ എന്താ നേടുന്നത്? അപ്പൊ അതുകൊണ്ട് എല്ലാവരും മാല, എന്ത് മാലയാണോ ഇപ്പൊ കയ്യിലുള്ളതെന്ന് വെച്ചാൽ ഇപ്പൊ തൽക്കാലം ആ മാലയിൽ ജപിക്കാം, അല്ലെങ്കിൽ നമ്മൾ ആ മാല വാങ്ങിയിട്ട് നമ്മൾ ജപിക്കാം. നമുക്കറിയാം, നമുക്ക് ഈ നാമം, ഈ സങ്കീർത്തന പ്രസ്ഥാനം തുടങ്ങി വെച്ചത് ഭഗവാന്റെ തന്നെ കലിയുഗ അവതാരമായ ശ്രീ ചൈതന്യ മഹാപ്രഭു ആണ്. ചൈതന്യ മഹാപ്രഭു എങ്ങനെയാ നമ്മളോട് ശിഷ്ടാഷ്ടത്തിൽ പറഞ്ഞേക്കണേ? തൃണാദപി സുനീചേന തരോരപി സഹിഷ്ണുന അമാനിന മാനദേന കീർത്തനീയ സദാഹരി. എപ്പോഴും സദാഹരി, ഹരിനാമം ജപിക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. വൃക്ഷത്തെ പോലെ സഹന ശക്തി ഉണ്ടാവണം. തരോരിവ സഹിഷ്ണുന, അപ്പോ പുൽക്കൊടിയെ പോലെ നമ്മള് വിനയാന്വിതരായിരിക്കണം. അങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞത്. എന്തിനാ? നമ്മുടെ ആ സമയം നമ്മൾ മറ്റുള്ളവരോട് തമ്മിൽ തല്ലിയോ സംസാരിച്ച് കളഞ്ഞോ, അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങളെ പറ്റി എന്താ പറയാ എന്ന് വെച്ചാൽ ആരോട് സംസാരിക്കേണ്ടെന്നല്ല, അതിനുള്ള സമയം നമ്മൾ കണ്ടെത്തണതിന് മുമ്പ് നമ്മൾ നമ്മുടെ ജപം തീർത്തിരിക്കണം. അതിന് ഏറ്റവും പറ്റിയ സമയമാണ് ബ്രഹ്മ മുഹൂർത്തം. രാവിലെ എണീക്കുക. രാവിലെ എണീറ്റിട്ട് കുറച്ച് നേരത്തേക്ക്, ആദ്യമൊക്കെ നമുക്ക് വിഷമം ഉണ്ടാവും. രാവിലെ എണീക്കാൻ പറ്റാത്തവരെ പറ്റിയാ പറയണത്. അവര് കുറച്ച് ഒരു അരമണിക്കൂർ നിങ്ങൾ നേരത്തെ എണീറ്റ് നോക്കൂ. അങ്ങനെ എണീറ്റ് നിങ്ങൾ ഒരു 2 മാല, അപ്പൊ ആരും ശല്യം ഉണ്ടാവില്ല. ജപിച്ച് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. കാരണം നമ്മുടെയൊക്കെ പ്രായം നമ്മളൊന്നും അറിയണില്ല. ഒരു ദിവസം രാവിലെ എണീറ്റ് സൂര്യൻ ഉദിച്ച് രാത്രി സൂര്യൻ എന്താ പറയാ സന്ധ്യയ്ക്ക് സൂര്യൻ അസ്തമിച്ച് ഒരു രാത്രി കഴിയുമ്പോൾ നമ്മുടെ ഒരു ദിവസം നമ്മുടെ പോയി. അങ്ങനെ ഒരു വർഷം കഴിയുമ്പോഴേക്കും നമ്മുടെ ഒരു വയസ്സ് കൂടി. അപ്പൊ നമ്മുടെ വയസ്സ് കുറയല്ല ചെയ്യണേ, നമ്മൾ പ്രായമായിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ അതിനുള്ള ഒരു പിടിവള്ളിയാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രം. ഹരേ കൃഷ്ണ നാമം ജപിക്കുന്ന ഒരു വ്യക്തിക്ക് പല വിഘ്നങ്ങളും നേരിട്ടേക്കാം. എങ്കിലും എല്ലാം സഹിച്ചുകൊണ്ട്
ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്ന് മുഴുവനുമായിട്ട് മന്ത്രം ഒരു മുത്തിൽ നമ്മൾ ജപിക്കണം. നമ്മള് ഭഗവാന്റെ കീർത്തനങ്ങൾ ജപിക്കണം നല്ലതാണ്, ചൊല്ലണത് നല്ലതാണ്. കാരണം പലർക്കും കീർത്തനങ്ങൾ ചൊല്ലാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. അതൊക്കെ നിങ്ങൾ ചെയ്തോളൂ. പക്ഷെ ജപം ഇതിൽ ഏറ്റവും മുഖ്യമാണ്. ജപിച്ചാൽ മാത്രമേ നമുക്ക് ആ ജപത്തെ, അതായത് ജപിച്ച് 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 നമ്മൾ തന്നെ ഭഗവാന്റെ ഒരു രൂപം നമ്മൾക്ക് മനസ്സിലേക്ക് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ അങ്ങനെ നമ്മൾ ആ വിധത്തിൽ ജപിച്ചാല്, അപ്പൊ അങ്ങനെ ജപിക്കുമ്പോൾ അതിന്റെ പ്രയോജനം എന്താ? എപ്പോ പറയുമ്പോഴും ഒരു ഫോൺ കോൾ വന്നാൽ കൂടെ നമ്മൾ ഹരേ കൃഷ്ണ എന്ന് നമുക്ക് പറയാൻ പറ്റും. കാരണം നമുക്കതൊരു ശീലമായിട്ട് മാറും. അങ്ങനെ നമ്മളൊരു ഹരേ കൃഷ്ണ പറയുമ്പോൾ അടുത്തിരിക്കുന്ന ഒരാളും അത് കേൾക്കുകയാണ്, അല്ലെ? അപ്പൊ ആ ഒരു അവസ്ഥയിലേക്ക് നമുക്ക് വരാനായിട്ട് സാധിക്കണം. എന്നാൽ നാമജപം തുടരുക തന്നെ വേണം. എന്നാൽ ജീവിതാന്ത്യത്തിൽ കൃഷ്ണാവബോധമുള്ള പ്രയോജനം തികച്ചും അനുഭവപ്പെടും. ഇനി ഇവിടെ പറയണു, നമ്മൾ എങ്ങനെ ശരീരം ത്യജിച്ചാലാണ് നമുക്ക് ഈ ശരീരം നമ്മൾ എങ്ങനെ ത്യജിക്കണം എന്നുള്ളതിനെ വീണ്ടും പറയാണ്. യം യം വാഭിസ്മരൻ ഭാവം ത്യജത്യന്തേ കളേവരം തം തമൈവേദി കൗന്ദേയ സദാ തദ്ഭാവ ഭാവിതഃ. എന്തിനെ കുറിച്ചാണോ ഇപ്പൊ ഭഗവാൻ നമ്മളോട് പറഞ്ഞു, അന്ത്യകാലത്തിൽ ഭഗവാനെ കുറിച്ച് നമ്മൾ ചിന്തിച്ചാൽ ഭഗവാന്റെ പോലെയുള്ള തന്നെ ഭഗവാന്റെ ധാമത്തിലേക്ക് നമുക്ക് എത്താൻ പറ്റും. പക്ഷേ അത് നമ്മളെല്ലാവരെ കൊണ്ട് സാധിച്ചൊന്നും വരില്ല. അപ്പൊ ഭഗവാൻ നമ്മളോട് അതിനും പറഞ്ഞു തരികയാണ് എന്താ സംഭവം ഉണ്ടാവാൻ പോണെന്ന്. എന്തിനെ കുറിച്ച് ഓർത്താണോ നമ്മൾ മരണവേളയില് ഈ ശരീരം ത്യജിക്കുന്നത്, ആ ആള് അതേ രൂപം പ്രാപിക്കും എന്നാണ് പറയണത്. മരണത്തിന്റെ നിർണായക നിമിഷത്തിൽ നടക്കുന്നത് എന്തെന്ന് ഇവിടെ പറയുന്നു. കൃഷ്ണസ്മരണയോടെ ശരീരം ത്യജിക്കുന്നവർ അതീന്ദ്രിയമായ ഭഗവത് പദം പോകുന്നു. മറ്റേതെങ്കിലും സ്മരണ പുലർത്തിക്കൊണ്ട് മരിക്കുന്നവർ ഈ അവസ്ഥയിൽ എത്തുകയില്ല. നമ്മൾ നേരത്തെ അമ്മൂമ്മയുടെ കഥ പറഞ്ഞ പോലെ ഇരിക്കും. ഈ ജന്മത്തിൽ സാത്വിക ഭാവത്തോടെ ജീവിക്കുകയും കൃഷ്ണനെ നിരന്തരം സ്മരിക്കുകയും ചെയ്യുന്നവർക്ക് അന്ത്യവേളയിലും ഭഗവത് സ്മരണ ഉദിക്കും. കൃഷ്ണന്റെ അതീന്ദ്രിയ ഭാവത്തെ പോകുന്നതിന് അത് സഹായമായി തീരുകയും ചെയ്യും. ആധ്യാത്മികമായി ഭഗവത് സേവനത്തിൽ മുഴുകി ജീവിതം നയിച്ച ഒരാൾക്ക് അടുത്ത ജന്മത്തിൽ ഭൗതിക ദേഹമല്ല ആധ്യാത്മിക ദേഹമായിരിക്കും ലഭിക്കുക. നിരന്തരമായ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്ന നാമജപം അത്രേ മരണവേളയിൽ ഒരാളുടെ മനോഭാവത്തെ വേണ്ടുന്ന വഴിക്ക് തിരിക്കാനുതകുന്ന ഉത്തമമായ മാർഗം. നിങ്ങളിപ്പോ ഈ PPT തന്നെ 3 സ്ഥലത്താണ് നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ച്, അല്ലെ, അതിനെ പറ്റി പറഞ്ഞത്. കാരണം എന്താ, അത്രയും അധികം ആ മന്ത്രത്തിന് പ്രാധാന്യമുണ്ട്. അപ്പൊ ആ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കാനൂടെ വേണ്ടിയിട്ടാണ് അതിനെപ്പറ്റി തന്നെ കൂടുതൽ നമ്മൾ പറയുന്നത്. ഇവിടെ ഒരു ജഡഭരതന്റെ കഥ ഒരുപക്ഷെ എല്ലാവരും കേട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഒരു ഭരതമുനി, നമ്മളെ ഭാരതം എന്ന് പറയണില്ലേ, അദ്ദേഹം പണ്ട് കാലത്തുണ്ടായിരുന്നു. വളരെ എന്താ പറയാ, അത്രയും സ്വാത്വികനായിട്ടുള്ള ഒരു രാജാവായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന് മനസ്സിലായി ഈ ശരീരം ഉപേക്ഷിക്കുന്നതിന് മുമ്പ് എല്ലാ തരത്തിലും ഭാര്യ, പുത്രൻ, വീട്, എല്ലാത്തിൽ നിന്നും രാജ്യം, എല്ലാത്തിൽ നിന്നും വിട്ട്, പണ്ട് നമ്മള് എല്ലാവരും വനവാസം, അല്ലെ, നമ്മള് ഇതിന് പോകൂലേ, വാനപ്രസ്ഥം, നമ്മുടെ വർണ്ണാശ്രമങ്ങളില് ബ്രഹ്മചര്യം, ഗൃഹസ്ഥാശ്രമം, വാനപ്രസ്ഥം, സന്യാസം. അപ്പൊ ഈ വാനപ്രസ്ഥം നമ്മള് ഗൃഹസ്ഥാശ്രമം കഴിഞ്ഞാൽ വാനപ്രസ്ഥത്തിലേക്ക് പോവാന്നുള്ളൊരു ചടങ്ങുണ്ട്. അതങ്ങനെയാണ് എല്ലാ രാജാക്കന്മാരും ചെയ്യുക. അങ്ങനെ ഈ രാജാവും എല്ലാം ഉപേക്ഷിച്ച് കാട്ടിൽ പോയി താമസിച്ചു. കാട്ടിൽ പോയി അദ്ദേഹം ഹോമങ്ങളും കാര്യങ്ങളും എല്ലാം ചെയ്ത് അങ്ങനെ സുഖമായിട്ട് അവിടെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്താ ഉണ്ടായേ, ഒരു മാൻകുട്ടി, അത് ഗർഭമായിട്ടുള്ള ഒരു മാനായിരുന്നു. സോറി, മാൻകുട്ടി അല്ല, ഗർഭമായിട്ടുള്ള ഒരു മാനായിരുന്നു. ആ മാൻ ഓടി പോണ സമയത്ത് അത് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു വേടൻ അതിനെ ഓടിക്കും. ആ ഓടിച്ചിട്ട് അത് പാവം ആ പുഴക്കരയിൽ വീണ് ചത്തിട്ട് പ്രസവിച്ചിട്ട് ആ ചത്തു പോവാണ്. അങ്ങനെ പോകുമ്പോ അവിടെ ഇരുന്ന ഭരതമുനിക്ക് ആ കുട്ടിയുടെ മുഖം കണ്ടപ്പോ ഭയങ്കര വിഷമം തോന്നി. കൊച്ചുകുട്ടിയല്ലേ. അദ്ദേഹം അതിനെ എടുത്തോണ്ട് വന്നിട്ട് പിന്നെ അതിനെ വളർത്തുകയാണ്. അങ്ങനെ വളർത്തി അദ്ദേഹം അതിനെ നോക്കി, അതിനെ ചിന്തിച്ച്, അതിന് വേണ്ടിയിട്ട് മാത്രമായി ജീവിതം. എല്ലാം ഉപേക്ഷിച്ച ആളാട്ടോ. അപ്പൊ മായ എന്ന് പറയുന്നത് എത്ര വലിയതാണെന്ന് ആലോചിച്ച് നോക്കും. നമ്മളൊന്നും വിചാരിക്കുന്നതിന് അപ്പുറമാണ്. അപ്പോ എല്ലാം ഉപേക്ഷിച്ച രാജാവിനും അവിടെ ഒരു ബന്ധം വരികയാണ് ആ മാനിനോട്. ആ മാനിനെ വളർത്തി, മാനിനെ തന്നെ അദ്ദേഹം എപ്പോഴും ഞാൻ എന്ത് ചെയ്യും, ഞാനില്ലെങ്കിൽ മാൻ എന്ത് ചെയ്യും എന്നുള്ളൊരു അവസ്ഥയിലേക്ക് വരികയാണ് അദ്ദേഹം. അങ്ങനെ മരിക്കുന്ന സമയത്ത് അദ്ദേഹം ഒരു മാനായിട്ട്
മാനിനെ ചിന്തിച്ചുകൊണ്ട് മരിക്കുമ്പോൾ പിന്നത്തെ ജന്മത്തിൽ അദ്ദേഹം ഒരു മാനായിട്ട് വരും. അപ്പൊ അദ്ദേഹം മാനായിട്ട് വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് പൂർവ്വജന്മം അത്രയും യോഗ്യ പോലത്തെ രാജർഷികളാണല്ലോ അന്നുള്ളവര്. അദ്ദേഹത്തിന് ആ മാനിന്റെ സ്മരണ വരിക. അപ്പൊ മാനിന്റെ ശരീരത്തിൽ ഇരുന്നുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് മുജ്ജന്മ സ്മരണ വരും. അങ്ങനെ ആ മാനിന്റെ ശരീരം ഉപേക്ഷിച്ച ശേഷം അദ്ദേഹത്തിന് വേറൊരു ശരീരം കിട്ടും. അത് മനുഷ്യജന്മം തന്നെയാണ്. കാരണം അദ്ദേഹത്തിന് പൂർവ്വസ്മൃതി ഉള്ളതുകൊണ്ട്. അതിനെയാണ് ആ ആളെയാണ് ജഡഭരതൻ എന്ന് പറയുന്നത്. അപ്പോൾ ജഡഭരതൻ എന്ന് പറയാൻ കാരണം അദ്ദേഹം ജഡം പോലെ ആരോടും മിണ്ടില്ല, സംസാരിക്കില്ല. കാരണം എന്താ വെച്ചാൽ അദ്ദേഹത്തിന് അറിയാം അദ്ദേഹം എന്തുകൊണ്ടാണ് മാനായിട്ട് ജനിച്ചതെന്ന്. അപ്പൊ അദ്ദേഹത്തിന് ഈ ശരീരം കിട്ടിയ സ്ഥിതിക്ക് ഇനി ഭഗവാനിലേക്ക് മാത്രം എത്തിയാൽ മതി. അപ്പൊ അങ്ങനെ ആ ഒരു കഥ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഭാഗവതത്തിലുള്ള കഥയാണ്. അത് എന്തിനാന്ന് വെച്ചാൽ എന്താണോ നമ്മൾ ചിന്തിക്കുന്നത് അതായിട്ട് നമ്മൾ മാറുന്നു. പിന്നെ ഇവിടെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നു, തസ്മാത് സർവേഷു കാലേഷു മാമനുസ്മര യുദ്ധ്യച മയ്യർപ്പിത മനോബുദ്ധിർ മാമേ വൈഷ്യസ്യ സംശയ. അപ്പൊ തിരിച്ചും ഭഗവാൻ നമുക്ക് പറഞ്ഞു തരാണ്, തസ്മാത് സർവേഷു കാലേഷു, എപ്പോഴും എല്ലായ്പ്പോഴും അർജുന, അതുകൊണ്ട് എപ്പോഴും നീ എന്നെ ഓർമ്മിക്ക. ഞാൻ എന്താ പറയാ, എന്നെ ഓർമ്മിച്ചാൽ മാത്രമേ നിനക്ക് ഇനി ഒരു ജന്മം ഇല്ലാണ്ട് വരുള്ളൂ എന്ന്. അപ്പൊ എപ്പോഴും നീ എന്നെ ഓർമ്മിക്കുക, അതോടൊപ്പം തൻ്റെ നിയത കർമ്മമായ യുദ്ധം നിർവഹിക്കുകയും ചെയ്യുക. ഭഗവാൻ ഇതെല്ലാം പറഞ്ഞു തരുന്നതും നമ്മളോട് വെറുതെ ഇരുന്ന് ഭഗവാനെ ചിന്തിക്കാനല്ല കേട്ടോ പറഞ്ഞു തരുന്നേ. ഭഗവാൻ എന്താ പറഞ്ഞു തരുന്നത്? നമ്മുടെ കർമ്മങ്ങളെ നമ്മൾ ചെയ്യണം, നിയത കർമ്മം നമ്മൾ ചെയ്യണം അല്ലെ. അപ്പൊ ഭഗവാൻ എന്താ പറഞ്ഞത്? അതുകൊണ്ട് അതോടൊപ്പം തൻ്റെ നിയതകർമ്മമായ യുദ്ധം നിർവഹിക്കുകയും ചെയ്യുക. സ്വകർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചും മനോബുദ്ധികൾ എന്നിൽ ഉറപ്പിച്ചുമിരുന്നാൽ നീ എന്നെ പ്രാപിക്കും, സംശയമില്ല. അർജുനനോട് ഭഗവാൻ അത് തീർത്ത് പറയാണ്. നമ്മുടേതായ എന്താണോ കർമ്മം, ആ കർമ്മം നമ്മൾ നിറവേറ്റാണ്ട്, എനിക്ക് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് മരണവേളയിൽ ഞാൻ ഇത് ചെയ്യണമെന്ന് എന്താ പറഞ്ഞുകൊണ്ടാണെന്ന് പറഞ്ഞിട്ട് എല്ലാം ഉപേക്ഷിച്ചിട്ട് അതിനെ മാത്രം ചെയ്യാനല്ല, എല്ലാ പ്രവൃത്തി ചെയ്യുമ്പോഴും ഒരു മാതാജി പറഞ്ഞ പോലെ ഞാൻ എപ്പോഴും ഭഗവാന്റെ ഹരേ കൃഷ്ണ ജപിക്കുന്നുണ്ട്. കറക്റ്റ്. അങ്ങനെ ജപിക്കാൻ പറ്റുന്നത് വളരെ ഭാഗ്യമാണ്, എപ്പോഴും അങ്ങനെ ജപിക്കാൻ പറ്റുകയെന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ ജപിക്കുന്ന കൂട്ടത്തിൽ ഭഗവാനെ തന്നെ മനസ്സിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ശരീരം ഉപേക്ഷിക്കുമ്പോഴും അത് തന്നെ വരും. അപ്പൊ എന്ന് വെച്ച് നമ്മൾക്ക് ചെയ്യേണ്ടതായ കർമ്മങ്ങളെ ഒന്നും ഉപേക്ഷിക്കാൻ ഭഗവാൻ പറഞ്ഞില്ല. ഭഗവാൻ നേരത്തെ പറഞ്ഞ ഉത്തിഷ്ഠ അർജുന, നീ എണീറ്റ് നിന്റെ കർമ്മം ചെയ്യൂ എന്ന് പറഞ്ഞ പോലെ ഇവിടെയും ഭഗവാൻ പറയണു, എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ. അർജുനനോടുള്ള ഈ ഉപദേശം ഭൗതിക കർമ്മത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാവരെ സംബന്ധിച്ചും പ്രസക്തമാണ്. തങ്ങളുടെ നിർദ്ദിഷ്ട കർമ്മം നിറവേറ്റുന്നതിൽ നിന്ന് പിന്തിരിയാൻ ആരെയും ഭഗവാൻ പ്രേരിപ്പിക്കുന്നില്ല. ഒരാൾക്ക് ഈ പ്രവൃത്തികൾ തുടരുന്നതോടൊപ്പം ഹരേ കൃഷ്ണ മന്ത്രം ഉച്ചരിച്ചുകൊണ്ട് ഭഗവത് സ്മരണ പുലർത്തുകയും ആവാം. അതായത് നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും അതിന്റെ ഫലം മുഴുവനും ഭഗവാനിൽ സമർപ്പിച്ച്, ഭഗവാന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കർമ്മം ചെയ്യുന്നത്, അല്ലാണ്ട് ഇതൊന്നും എനിക്ക് വേണ്ടിയിട്ട് ഞാൻ ചെയ്യണതല്ല എന്ന് പറയുമ്പോൾ താനെ നമ്മൾ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് തന്നെ ചെയ്യാൻ നമുക്ക് സാധിക്കും. ഇത് ജീവനെ ഭൗതിക കൽമഷങ്ങൾ ബാധിക്കാതിരിക്കാനും മനോബുദ്ധികളെ ഭഗവാനിൽ ഏകാഗ്രീകരിക്കാനും ഉതകും. കൃഷ്ണനാമോച്ചാരണം ഭക്തനെ പരമോത്കൃഷ്ടമായ കൃഷ്ണലോകത്തിൽ എത്തിക്കുന്നു എന്നതിന് സംശയമില്ല. പിന്നെ അതിനുള്ള പോംവഴി ഭഗവാൻ എന്താ പറയുന്നത്? അഭ്യാസ് 8:8 അഭ്യാസയോഗയുക്തേന ചേതസാനാന്യഗാമിന പരമം പുരുഷം ദിവ്യം യാതി പാർത്ഥാനു ചിന്തയൻ. എന്നെ പരമദിവ്യോത്തമ പുരുഷനായി ആരാണോ ധ്യാനിക്കുന്നത്, ആരാണോ മാർഗത്തിൽ നിന്നും വ്യതിചലിക്കാതെ തുടർച്ചയായി എന്നെ മനസ്സിൽ സ്മരിക്കുന്നത്, അല്ലയോ പാർത്ഥ, അയാൾ നിശ്ചയമായും എന്നെ പ്രാപിക്കും. നമ്മളെപ്പോഴും പറയാറുള്ളത് പോലെ ശ്രീല പ്രഭുപാദിക്ക് ജയ്. പ്രഭുപാദര് എപ്പോഴും ഇത് മാത്രല്ലേ, ഭഗവാന്റെ നാമങ്ങൾ മാത്രം പറഞ്ഞു കൊടുക്കുക, എന്താ പറയാ, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അപ്പോഴും പ്രഭുപാദ ഒരിക്കലും പ്രഭുപാദയുടെ ജപം നിർത്തിയിട്ടില്ല. പ്രഭുപാദയൊക്കെ 64 മാലയാ ജപിച്ചിരുന്നത്. അതൊക്കെ നമുക്ക് കുറച്ചാണ് 16 മാല എന്ന് പറയുന്നത്. അപ്പൊ ആലോചിച്ച് നോക്കൂ, നമ്മൾ ഹരിദാസ് ഠാക്കൂർ എന്ന് പറഞ്ഞിട്ട് നമ്മളെപ്പോഴും ഈ ഇത് ചെയ്ത് കഴിയുമ്പോ ജപിച്ച് എല്ലാം കഴിയുമ്പോൾ നമ്മളവരുടെ ശ്രീല ഹരിദാസ് ഠാക്കൂർ കി ജയ് എന്ന് പറയും, നാമാചാര്യ എന്നാ പറയാ. കാരണം എന്താന്ന് വെച്ചാൽ 3 ലക്ഷം നാമാണ് അദ്ദേഹം ഒരു ദിവസം ജപിക്കുക. ഈ 3 ലക്ഷം നാമം ജപിച്ച് കഴിഞ്ഞാൽ മാത്രമേ അദ്ദേഹം ഒരു തുള്ളി ജലം എടുക്കുള്ളൂ.
അത്രയ്ക്ക് ആ നാമം ജപിക്കാണ്ടിരിക്കാൻ വേണ്ടി അദ്ദേഹത്തിനെ പരീക്ഷിക്കാനായിട്ട് മായാദേവി ഒരു വേശ്യാസ്ത്രീയുടെ രൂപത്തിൽ വരും. അപ്പൊ അവിടെയുള്ള ഒരു ആളുണ്ടായിരുന്നു, ആ ഏരിയയുടെ ഒരു ഹെഡായിട്ട് ഒരാളുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന് ഈ ഹരിദാസ് ഠാക്കൂറിന്റെ പേരിങ്ങനെ എല്ലായിടത്തും എത്തണ കണ്ടപ്പോ ഒരു കുശുമ്പ്. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തു, അദ്ദേഹം എന്നിട്ട് കുറെ സ്ത്രീകളെ മോശമായിട്ട് ഉള്ള സ്ത്രീകളെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ എങ്ങനെയെങ്കിലും ഹരിദാസ് ഠാക്കൂറിനെ ഒരു ഹണി ട്രാപ്പ് എന്ന് പറയില്ലേ നമ്മള്, എങ്ങനെയെങ്കിലും ഒരു വിധത്തിൽ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കണം എന്ന് പറയും. അപ്പൊ അതിലൊരു പെൺകുട്ടി പറയും ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ഹരിദാസ് ഠാക്കൂറിന്റെ അടുത്ത് വന്ന് നിൽക്കും. അങ്ങനെ ദിവസവും ആ കുട്ടി രാത്രി ആവുമ്പോഴേക്കും വരും. അപ്പൊ ഹരിദാസ് ഠാക്കൂർ പറയും, ഇന്നത്തെ എന്റെ ജപം കഴിഞ്ഞിട്ടില്ല, എനിക്ക് ഈ മാസം ഇത്രയും ജപിച്ച് തീർക്കണം എന്നുണ്ട്, അത് ഞാൻ തീർന്നിട്ട് ഞാൻ ഈ പറയണ പോലെ ചെയ്യാന്ന് പറയും. അങ്ങനെ ദിവസവും ആ കുട്ടി വരുമ്പോ ആ കുട്ടി എന്താ കേൾക്കണേ, ഈ ഹരേ കൃഷ്ണ മഹാമന്ത്രം കേട്ടോണ്ടിരിക്കുക. അങ്ങനെ തന്നെ ആ കുട്ടി പറയും, ഞാൻ എന്നെ ഇങ്ങനെ നമ്മുടെ ഇവിടുത്തെ ആള് വിട്ടതാണ്, ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് അങ്ങനെ ആരെങ്കിലും ആണ്, അദ്ദേഹം എന്നെ വിട്ടതാണ് അങ്ങയുടെ പേര് മോശമാക്കാനായിട്ട്, എന്നോട് ക്ഷമിക്കണം, ഞാൻ എന്താ ചെയ്യണ്ടേന്ന് നോക്കിയാണ്. അപ്പൊ അദ്ദേഹം പറയും, എനിക്കറിയാം അദ്ദേഹമാണ് എന്നെ വിട്ടതെന്ന് ഒക്കെ എനിക്കറിയാം, പക്ഷെ ഞാൻ പോവാണ്ട് ഇവിടെ ഇരുന്നതാണ്, നീ വിഷമിക്കണ്ട, നീ ജപിച്ചോളാൻ പറയാണ്. അങ്ങനെ ആ സ്ത്രീ വലിയൊരു ഭക്തിയായി മാറിയപ്പോ ആ സ്ത്രീക്ക് അറിയാം അവരുടെ ധനം മുഴുവനും അനാശാസ്യമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ആ സ്ത്രീ എല്ലാ ധനം വൈഷ്ണവർക്ക് ദാനം ചെയ്യാണ്. കാരണം ഭഗവാന്റെ നാമങ്ങളെ എവിടെയൊക്കെ പ്രചരിപ്പിക്കാൻ പറ്റുമോ എല്ലായിടത്തും പ്രചരിപ്പിക്കാനായിട്ട് നമ്മളെ കൊണ്ടാലാവുന്നത്, കാരണം എല്ലാവർക്കും പ്രചരിപ്പിക്കാൻ സാധിച്ചു എന്ന് വരില്ല അല്ലെ. ഇപ്പൊ എല്ലാവർക്കും പ്രഭുപാദയെ പോലെ എല്ലായിടത്തും പോവാൻ സാധിച്ചിട്ടില്ല. എന്നാൽ പ്രഭുപാദയ്ക്ക് എന്തുകൊണ്ടാ സാധിച്ചത്, പ്രഭുപാദയുടെ കൂടെയുള്ളവരെ പ്രഭുപാദയെ സഹായിച്ചു. കുറെ ആൾക്കാര് പ്രഭുപാദയുടെ കൂടെ, ആദ്യമൊക്കെ പ്രഭുപാദ കുറെ കഷ്ടപ്പെട്ടു, പക്ഷെ പിന്നെ ആളുകള് പ്രഭുപാദയെ സഹായിക്കാൻ തുടങ്ങി അല്ലെ. അപ്പൊ നമുക്കിപ്പോ ഒരു കാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് മൻ തൻ ധൻ അല്ലെ, എല്ലാ വിഷയമാണ്, മനസ്സും ശരീരവും എന്താ പറയാ ധനവും എല്ലാം വേണം. അപ്പൊ ആ ധനം സ്വരുക്കൂട്ടണം എന്നുണ്ടെങ്കിൽ ഗൃഹസ്ഥർക്കേ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ആ സ്ത്രീ ഉണ്ടാക്കിയ ധനം മുഴുവനും അനാവശ്യമായിട്ട് ഉണ്ടാക്കിയ ധനമാണ്. അപ്പൊ ആ ധനം മുഴുവനും വൈഷ്ണവർക്ക് വേണ്ടി ദാനം ചെയ്യാം. വൈഷ്ണവർക്ക് ദാനം ചെയ്താൽ കൃഷ്ണപ്രേമം ബാക്കിയുള്ളവരിലേക്ക് എത്തിക്കാൻ അവരെ കൊണ്ട് സാധിക്കും. അപ്പൊ അങ്ങനെ ആ സ്ത്രീ എന്താ പറയാ, എന്നും തുളസി ദേവിയെ പ്രാർത്ഥിക്കുന്ന സ്ത്രീയാണ്. അപ്പൊ തുളസിയുടെ ചോട്ടിലാണ് അവർ ഈ ഹരിദാസ് ഠാക്കൂറിന്റെ വിളിക്കാനായിട്ട് വരുമ്പോ ഇരിക്കുക. അങ്ങനെ അവര് വലിയൊരു പരമഭക്തിയായിട്ട് മാറുകയാണ്. അപ്പൊ എന്തിനാ കഥ ഇവിടെ പറഞ്ഞതെന്ന് വെച്ചാൽ ഹരിനാമ ജപത്തിന്റെ പ്രാധാന്യം പറഞ്ഞതാണ്. അത്രയും പ്രാധാന്യമുണ്ട് നമ്മള് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കണേന്. ഇനി ഇവിടെ ഭഗവാനെ പറഞ്ഞു തരികയാണ്, എന്താണ് ഭഗവാൻ. കവിം പുരാണം അനുശാസിതാര അണോരണീയാം സമനുസ്മരേദ്യ സർവസ്യ ദാതാരം അചിന്യ രൂപം ആദിത്യവർണം തമസപരസ്താത്. എന്താണ് ഭഗവാൻ? സർവജ്ഞൻ, കവി എന്ന് പറഞ്ഞാൽ എല്ലാത്തിനെയും അറിയണവനാണ് കവി എന്ന് പറഞ്ഞ അർത്ഥം. നമ്മുടെ കവികള് ഇവിടെ ഉണ്ട്, പക്ഷെ എന്നാലും അതല്ല ഇത്. കവിയും പുരാണം അനുശാസിതാരം അണോരണീയാം. അനുശാസിതാരം എന്ന് പറയുമ്പോൾ എല്ലാത്തിന്റെയും നീണ്ടാവ് ഭഗവാനാണ്. പുരാണം എന്ന് പറഞ്ഞാൽ ഏറ്റവും പുരാണ പുരുഷൻ ഭഗവാനാണ് അല്ലെ. അണോരണീയാം, അണോരണി എന്ന് വെച്ചാൽ അണുക്കളിൽ ചെറുതായിട്ടുള്ള, ഏറ്റവും ചെറുതായിട്ടുള്ള അണുവും. അതേപോലെ തന്നെ എന്താ, അണോരണീയാം അണോരണീയ സമനുസ്മരേദ്യ സർവസ്യ ധാതാരം അചിന്യ രൂപം. എല്ലാത്തിന്റെയും ധാതാരം, എല്ലാത്തിന്റെയും ധരിച്ചവൻ ഭഗവാനാണ്. അചിന്യ രൂപമാണ്, ഒരിക്കലും നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത ആ രൂപം. എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുക? ആദിത്യവർണം. ആദിത്യവർണം എന്ന് പറയുമ്പോൾ നമുക്കറിയാം ആ സൂര്യന്റെ ഒരു പ്രകാശം ഉണ്ടല്ലോ, ഉദിച്ചു വരുന്ന ആ ഒരു ഭയങ്കര ഒരു ഭംഗിയുള്ള ആ ഒരു സമയമുണ്ട് അല്ലെ. ആദിത്യവർണം തമസപരസ്ത, തമസ് എല്ലാത്തിൽ നിന്നും നമ്മളെ മാറ്റിയിട്ട് ആ ഭഗവാനെയാണ് അനുസ്മരേദ്യ, അണോരണീയാം അനുസ്മരേദ്യ, അതിനെയാണ് നമ്മളെ ചിന്തിക്കേണ്ടതെന്ന് പറയാണ്. സർവജ്ഞനും ആദിപുരുഷനും സർവനീണ്ടാവും അണുവിനേക്കാൾ ചെറുതും സകലതിനെയും പരിപാലിക്കുന്നതും ഭൗതികാനുമാനങ്ങൾക്ക് അതീതനും അചിന്യരൂപനും ഭൗതിക പ്രകൃതിക്ക് അതീതനും ആദിത്യ തേജസ്വിയുമായ വ്യക്തി എന്ന നിലയിലാണ് ഭഗവാനെ ധ്യാനിക്കേണ്ടത്. അപ്പൊ ഇവിടെ ആദിത്യവർണ്ണൻ തമസപരസ്ത, അതെങ്ങനെയാണ് നമ്മൾ ഭഗവാനെ ധ്യാനിക്കേണ്ട വിധം എന്ന് നമുക്ക് ഇതിൽ പറഞ്ഞു തരികയാണ്. ഇനി ഇവിടെ ബ്രഹ്മാവ് ആരെയാണ് ധ്യാനിക്കണേ? ബ്രഹ്മാവിനെ
ഓരോ ദേവന്മാര് വന്ന് കണ്ടിട്ട് പറയും, ബ്രഹ്മാവേ ഞങ്ങൾക്ക് ഇന്നൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടെന്ന് പറയുമ്പോൾ ഭഗവാൻ ക്ഷീരസാഗര സമുദ്രത്തിലെ ഭഗവാന്റെ അവിടെ പോയി ഇരുന്നിട്ട് ബ്രഹ്മാവ് ധ്യാനിച്ചിട്ട് പുരുഷ സൂക്തം ചൊല്ലും. വേദങ്ങളിലെ പുരുഷ സൂക്തം ചൊല്ലിയിട്ട് ഭഗവാൻ മനസ്സിലാണ് ബ്രഹ്മാവിന് എല്ലാം പറഞ്ഞു കൊടുക്കുന്നത്. എന്നിട്ടാണ് ബ്രഹ്മാവ് എല്ലാവർക്കും അത് എത്തിക്കുന്നത്. അതേപോലെ തന്നെ പരമശിവനാണെങ്കിലും പാർവതി ദേവിക്ക് ആരെ പറ്റിയാ പറഞ്ഞു കൊടുക്കുന്നത്? രാമായണം അല്ലെ, രാമന്റെ കഥ പറഞ്ഞു കൊടുക്കുന്നത് ആരാ? പരമശിവനാണ് അല്ലെ. പരമശിവൻ അങ്ങനെ എന്താ പറയാ, വിഷ്ണു സഹസ്രനാമത്തിലെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ടല്ലോ. ഭഗവാന്റെ കഥകളാണ് പാർവതി ദേവിക്ക് പറഞ്ഞു കൊടുക്കുന്നത്. ഇവിടെ എന്താ പറയണത്? 8:10 പറയണു, പ്രയാണകാലേ മനസാചലേന ഭക്ത്യായുക്തോ യോഗബലേന ചൈവ ഭ്രുവോർമധ്യേ പ്രാണമാവേശ്യ സമ്യക് സദം പരം പുരുഷം ഉപൈതി ദിവ്യം. മരണസമയത്ത് യോഗനിഷ്ഠ പൂണ്ട സ്ഥിരമനസ്കനായി പരിപൂർണ ഭക്തിയോടെ ഭ്രൂമധ്യത്തിൽ പ്രാണവായുവിനെ ഉറപ്പിച്ചുകൊണ്ട് ഭഗവത് സ്മരണം ചെയ്യുന്നവൻ തീർച്ചയായും പരമപുരുഷനെ പ്രാപിക്കും. അപ്പൊ തിരിച്ചും 5-ാമത്തെ ശ്ലോകം തൊട്ട് ഭഗവാൻ എങ്ങനെയാണ് നമ്മളെ മനസ്സ്, അതായത് അത്രയും നമുക്ക് ക്ലിയർ ആക്കേണ്ട ഒരു കാര്യം ആയതുകൊണ്ടാണ് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് ഭഗവാൻ അല്ലെ. അപ്പൊ ഭഗവാനെ എങ്ങനെ സ്മരിക്കണമെന്ന് നമുക്ക് പറഞ്ഞു. ആദിത്യവർണ്ണൻ അല്ലെ, കവീം പുരാണം അനുശാസിതാര, അണോരണീയാം, അണുക്കളിൽ അണുവായിട്ടും അല്ലെ ബൃഹത്തായിട്ടും എല്ലാം ഭഗവാൻ തന്നെയാണ്. എല്ലാത്തിന്റെ ആധാരം ഭഗവാനാണ്. ഭഗവാൻ അചിന്ത്യ രൂപനാണ്. ചിന്തിക്കാൻ പോലും പറ്റുന്നതിന് അപ്പുറത്താണ് ഭഗവാന്റെ ശക്തികള്. ആദിത്യവർണ്ണൻ തമസപരസത, ഇരുട്ടിനെ മാറ്റിയിട്ട് തമസ്സായിട്ട് ആദിത്യവർണ്ണനായിട്ട് വരുന്ന ആ ഭഗവാനാണ്, ദിവ്യനായിട്ടുള്ള ഭഗവാനെയാണ് നമ്മൾ ധ്യാനിക്കേണ്ടതെന്ന് പറയണം അല്ലെ. ഹരേ കൃഷ്ണ. ഇവിടെ ഈ ഒരു പടം കാണിച്ചേക്കുന്നതിന്റെ അർത്ഥം, നമ്മൾ എത്ര വലിയ യോഗിയായിട്ടിരുന്നാലും നമ്മുടെ മനസ്സ് ശരിയല്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരിക്കലും ആ ഒരു ഈ ഭഗവാൻ പറഞ്ഞ പോലെയുള്ള ഒരു സ്ഥലത്തേക്ക് എത്താൻ സാധിക്കില്ല. അറിയാണ്ട് പോലും നമ്മുടെ മനസ്സ് അതിൽ പെട്ടുപോകുന്ന പറയണേ. അപ്പോ അങ്ങനെ പോണത് എന്തുകൊണ്ടാ? നമ്മൾക്ക് മനസ്സിലെ ദൃഢബുദ്ധി ഭഗവാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്. ദൃഢബുദ്ധി ഇല്ലാത്തത് കൊണ്ടാണ് നമുക്ക് അങ്ങനെ എപ്പോഴും ചാഞ്ചല്യം വരുന്നത്. ഹരേ കൃഷ്ണ. ഇവിടെ നമ്മൾക്കറിയാം, അജാമിളന്റെ സ്റ്റോറി എല്ലാവരും കേട്ടിട്ടുണ്ടാവും അല്ലെ. മരണസമയത്ത് അറിയാണ്ട് പോലും നമ്മുടെ യമദൂതന്മാര് വന്നിട്ട് അജാമിളിനെ കൊണ്ടുപോവാനായിട്ട് വരികയാണ് മരണസമയത്ത്. ആ സമയത്ത് മകന്റെ പേര് നാരായണൻ എന്നായിരുന്നു. അങ്ങനെ അറിയാണ്ട് നാരായണ പേടിച്ചിട്ടാണ് വിളിക്കണേ. ആ സമയത്ത് നാരായണ എന്നുള്ള ഒരു ചെറിയ വിളിയുടെ മുകളില് വിഷ്ണു പാർഷദന്മാര് വന്നിട്ട് യമരാജന്റെ കിങ്കരന്മാര് ഓടിക്കുകയാണ്. അങ്ങനെ അപ്പോ അവർക്ക് അത്ഭുതമായി. ഇവര് കണ്ടിട്ടില്ല വിഷ്ണു പാർഷദന്മാരെ, ഈ യമരാജന്റെ ആൾക്കാരെ. അവർക്ക് അത്ഭുതമായിട്ട് അവർ ഓടിച്ചെന്നിട്ട് യമരാജനോട് ചോദിക്കണേ, എന്തായി കാണുന്നത്? അവിടെ മുഴുവനും തിളങ്ങണ കുറെ മനുഷ്യരെ കണ്ടു എന്ന് പറയാണ്. അപ്പൊ പറയാണ്, ഭഗവാന്റെ നാമം ജപിക്കുന്ന സ്ഥലത്ത് ഭഗവാന്റെ നാമം ഉച്ചരിക്കുന്ന ദിക്കില് യമരാജന്മാര് വരില്ല. യമരാജന് പോലും വരാൻ സാധിക്കില്ല. ഇനി 14-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, അനന്യചേതാ സതതം യോമാം സ്മരതി നിത്യശഃ തസ്യാഹം സുലഭ പാർത്ഥ നിത്യയുക്തസ്യ യോഗിനഃ. അല്ലയോ പാർത്ഥ, സ്ഥിരമായ നിരന്തരമായ ഭക്തിയുടെ സേവനം മൂലം സ്ഥിരചിത്തയോടെ എന്നെ എപ്പോഴും സ്മരിക്കുന്ന യോഗനിഷ്ഠന് ഞാൻ സുപ്രാപ്യനാണ്. ഭഗവാൻ പറഞ്ഞിട്ടുണ്ടല്ലേ, എനിക്ക് ഏറ്റവും ഇഷ്ടം എന്നെ എപ്പോഴും ചിന്തിക്കുന്ന യോഗികളെയാണ് അല്ലെ. യോഗിനാമപി സർവേഷാം മദ്ഗതേ അന്തരാത്മന. നമ്മളിവിടെ 6-ാമത്തെ ശ്ലോകത്തില് 6-ാമത്തെ അധ്യായത്തിലെ അവസാനം ഭഗവാൻ പറയുന്നുണ്ട്. ഇനി ഇവിടെ എന്താ പറയണത്? 15-ല് മാമുപേത്യ പുനർജന്മ ദുഃഖാലയം അശാശ്വതം നാപ്നുവന്തി മഹാത്മാന സംസിദ്ധിം പരമാംഗത. ഇവിടെ ഭഗവാൻ പറയണു, മാമുപേത്യ പുനർജന്മ ദുഃഖാലയം അശാശ്വതം. ഈ ഭൗതിക ലോകത്തിന് പറയുന്നതാണ് ദുഃഖാലയമാണ്, അശാശ്വതമാണ്. ഇവിടെ ഒന്നും ശാശ്വതമല്ല. ഇവിടെ ആർക്കെങ്കിലും പൂർണ്ണമായിട്ട് സന്തോഷം എന്ന് പറയാൻ ഈ നമ്മുടെ ഇരിക്കുന്ന ആർക്കെങ്കിലും സാധിക്കുമോ? നമ്മുടെ ദുഃഖം ഇല്ലാത്തൊരവസ്ഥയാണ് നമ്മൾ സന്തോഷം എന്ന് പറയുന്നത്. അല്ലാണ്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു കാര്യത്തിനെയാണ് നമ്മൾ സന്തോഷം എന്ന് പറയുന്നത്. അത് പൂർണ്ണ സന്തോഷമാണോ? അത് കഴിഞ്ഞാൽ അത് കുറച്ച് കഴിഞ്ഞാൽ പഴയതായി. അപ്പൊ നമ്മൾ പുതിയതിനെ ആഗ്രഹിക്കും. അത് കിട്ടിയില്ലേ നമുക്ക് വീണ്ടും വിഷമമായി അല്ലെ. അപ്പോ ഈ കാണുന്ന ഭൗതിക ലോകം എന്ന് പറയുന്നത് ദുഃഖാലയമാണ്. ഭഗവാൻ പറയണു,
ഭക്തിയോഗം കൊണ്ട് എന്നെ പ്രാപിച്ച മഹാത്മാക്കൾ പരിപൂർണത നേടിയവരാകയാൽ പിന്നീട് ദുഃഖപൂർണവും അസ്ഥിരവുമായി ഈ ലോകത്തിലേക്ക് തിരിച്ചു വരുന്നില്ല. അപ്പൊ ഭഗവാന്റെ ലോകത്തിലെത്തിയ ആർക്കും തിരിച്ചു വരേണ്ട വരില്ല എന്നാണ് ഭഗവാൻ പറയണത്. എന്നിട്ട് ഭഗവാൻ പറയുന്നു, ആ ബ്രഹ്മ ഭുവനാൽ ലോക പുനരാവർത്തിനോ അർജുന മാമുപേത്യതു കൗന്ദേയ പുനർജന്മന വിദ്യതേ. ഏറ്റവും ഉയർന്ന ലോകമായ ഭൗതിക ലോകത്തിലെ ഏറ്റവും ഉയർന്ന ലോകമാണ് ബ്രഹ്മലോകം. ആ ബ്രഹ്മലോകം വരെ എത്തിയാലും ഈ ജനന മരണ ചക്രത്തിലെ ജന്മമൃത്യു ജരാവ്യാധി എന്ന് പറഞ്ഞ ജനന മരണ ചക്രത്തിൽ നമ്മൾ വരണം. അതായത് നമ്മൾ ഈ ഒരു ശരീരം എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ജനിക്കുക, ജീവിക്കുക, ഇണചേരുക, ആഹാരം ഉണ്ടാക്കുക, പിന്നെ അതിന് കുറച്ച് നാൾ നീണ്ടു പോവുക, മരിക്കുക, അങ്ങനെ അവസ്ഥകളിൽ കൂടെ നമ്മൾ കടന്നു പോയേ പറ്റും. മരണം എന്ന് പറഞ്ഞത് ഒരു വലിയൊരു ദുഃഖമായിട്ടുള്ളൊരു കാര്യമാണ് അല്ലെ. കാരണം നമുക്ക് അതിനെപ്പറ്റി അറിയില്ല. അറിയണവരാണെങ്കിൽ കൂടെ ആ ഒരു വേർപാട് ആരുടെ ആയാലും നമുക്ക് സഹിക്കുന്നതിലപ്പുറമാണ്. അപ്പോ ഈ ഒരു ദിക്കിൽ നിന്നുള്ള ഒരു മോക്ഷം അല്ലെങ്കിൽ ഈ ഒരു ശാശ്വതമല്ലാത്ത ദുഃഖപൂർണമായ ഈ ഭൗതിക ലോകത്ത് നിന്നുള്ള ഒരു രക്ഷപ്പെടല് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഭഗവാന്റെ കീർത്തനങ്ങൾ, ഭഗവാന്റെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചുകൊണ്ട് നമ്മൾ ഭഗവാന്റെ ലോകത്തിൽ എത്തിപ്പെട്ടാൽ നമുക്ക് ഈ എപ്പോഴും ചുറ്റിക്കറങ്ങണ ഈ ലോകത്തിലേക്ക് വരേണ്ടില്ല. ഭൗതിക ലോകത്തിൽ സർവോന്നതമായ ഗ്രഹം ബ്രഹ്മലോകം മുതൽ ഏറ്റവും അധമമായുള്ളത് വരെ ഓരോന്നും ജനന മരണങ്ങൾ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്ന ദുരിതപൂർണമായ സ്ഥലങ്ങളാണ്. കുന്തിപുത്ര, എന്റെ പരമപദത്തിൽ എത്തിയവനാകട്ടെ പിന്നീട് ജന്മം എടുക്കേണ്ടതായി വരുന്നില്ല. 21ാമത്തെ ശ്ലോകം. അവ്യക്തോ അക്ഷരം ഇത്യുക്ത തമാഹു പരമാംഗതി യം പ്രാപ്യന നിവർത്തന്തേ തദ്ധാമ പരമം മമ. വേദാന്തികൾ അവ്യക്തം എന്ന് വിശേഷിക്കുന്നു, അക്ഷയമെന്ന് വിശേഷിപ്പിക്കുന്നതും പരമമായ പ്രാപ്യസ്ഥാനം എന്നറിയപ്പെടുന്നതും ഒരിക്കൽ എത്തിച്ചേർന്നാൽ പിന്നെ മടങ്ങി വരേണ്ടതില്ലാത്തതുമാണ് എൻ്റെ പരമധാമം. അപ്പൊ ഭഗവാന്റെ പരമധാമം വേദങ്ങളിലെല്ലാം പറയണത് അവ്യക്തം എന്നാണ്. കാരണം വേദത്തില് ഭഗവാന്റെ ധാമം ഗോലോക വൃന്ദാവനത്തിനെ പറ്റി അവര് പറഞ്ഞിട്ടില്ല. അത് അവ്യക്തമായിട്ടുള്ളതെന്നാണ് പറയണത്, അക്ഷയമായിട്ടുള്ളതെന്നാണ് പറയണത്. അപ്പൊ വേദാന്തികൾ എന്താ പറയണത്? വേദം പഠിച്ചു എന്ന് പറഞ്ഞ് നമുക്ക് ഭഗവാനെ കിട്ടില്ല. ഭഗവാനെ കിട്ടുന്നത് ഭക്തന്മാർക്ക് മാത്രമാണ്. വേദാന്തികൾ അവ്യക്തമെന്നും അക്ഷയമെന്നും വിശേഷിപ്പിക്കുന്നതും പരമമായ പ്രാപ്യസ്ഥാനം എന്നറിയപ്പെടുന്നതും ഒരിക്കൽ എത്തിച്ചേർന്നാൽ പിന്നെ മടങ്ങി വരേണ്ടതില്ലാത്തതുമാണ് എൻ്റെ പരമധാമം. ഇവിടെ 28 പറയുന്നു, വേദേഷു യജ്ഞേഷു തപസ്സു ചെയ്വ ദാനേഷു യത് പുണ്യഫലം പ്രതിഷ്ഠം അത്യേതി തത് സർവമിതം വിദിത്വാ യോഗി പരം സ്ഥാനം ഉപേതി ചാദ്യം. ഭക്തിമാർഗം സ്വീകരിച്ചുകൊണ്ട് വേദപഠനം, യജ്ഞാചരണം, ദാനം, കാമ്യകർമ്മങ്ങൾ എന്നിവയാൽ നേടാവുന്ന പുണ്യങ്ങളൊന്നും മനുഷ്യന് നഷ്ടപ്പെടുന്നില്ല. ഭഗവത് സേവനം കൊണ്ട് തന്നെ മേൽപ്പറഞ്ഞ പുണ്യങ്ങളെല്ലാം ഭക്തന് ലഭിക്കുന്നു. കൂടാതെ അവസാനം അയാൾ സനാതനമായ പരമധാമത്തിൽ എത്തിച്ചേരുകയും ചെയ്യുന്നു. അപ്പൊ ഭക്തി കൊണ്ട് മാത്രം ഈ വേദങ്ങളിൽ കൂടെ നേടുന്നതെല്ലാം നമുക്ക് കിട്ടുമെന്നാണ് ഭഗവാൻ പറഞ്ഞത്. ഭഗവത് സേവനത്തിൽ മുഴുകിക്കൊണ്ട് ഒറ്റയടിക്ക് 4 ആശ്രമ വ്യവസ്ഥകളിലെ കർക്കശ വ്രതങ്ങളെയും പിന്നിട്ടു കളയാമത്രേ കൃഷ്ണാവബോധത്തിന്റെ മനോഹാരിത. ഭക്തനുമായുള്ള സഹവാസം തുടർന്നു പോകുമ്പോൾ ഭഗവത് സേവനത്തിന് അവസരമായി ആ സേവന കർമ്മം കൊണ്ട് കൃഷ്ണനെ കുറിച്ചും കൃഷ്ണന്റെ കർമ്മങ്ങൾ, നാമരൂപങ്ങൾ, ലീലകൾ എന്നിവയെക്കുറിച്ചുമുള്ള തെറ്റിദ്ധാരണകൾ ഒഴിഞ്ഞുമാറും. അവയെല്ലാം ഒഴിഞ്ഞു കിട്ടിയാൽ ഭക്തന് പഠനത്തിൽ തികച്ചും മനസ്സുറപ്പിക്കും. അപ്പോ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഭയങ്കര ഹയർ ഫിലോസഫി ഒക്കെ ആയിട്ട് നമുക്ക് തോന്നും. പക്ഷെ നല്ല ഒരു ഭക്തന്റെ സഹവാസത്തില് നമുക്ക് ഇതെല്ലാം വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാനും പറ്റും. എപ്പോഴും കൃഷ്ണനാമം ജപിക്കുന്നത് നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവുമില്ല. ഗീതാ പഠനത്തിൽ ആനന്ദം വളർന്നു വരുമ്പോൾ കൃഷ്ണാവബോധം എപ്പോഴും അനുഭവപ്പെടും. അതിന്റെ ഉച്ചകോടിയിൽ ഒരാൾക്ക് കൃഷ്ണനിൽ പരമപ്രേമഭാവം ഉളവാകുന്നു. ജീവിതത്തിന്റെ ഈ പരിപൂർണ അവസ്ഥയിലാണ് ആധ്യാത്മിക അന്തരീക്ഷത്തിലുള്ള ഗോലോക വൃന്ദാവനം എന്ന കൃഷ്ണധാമത്തിലേക്ക് ഭക്തന് പ്രവേശനം കിട്ടുന്നത്. അവിടെയാണ് അയാൾ ശാശ്വതമായി ആനന്ദിക്കുന്നതും. ഇത് ഗോപീചന്ദനാണ്. ഗോപീചന്ദൻ എന്ന് പറഞ്ഞാൽ ഇതിപ്പോ ഇതേപോലെയാണ്. ഇത് തുളസീദളം എന്നാണ് പറയാ. ഇത് ഭഗവാന്റെ കാൽപാദങ്ങളാണ്. ഇതിന് നമ്മൾക്ക് ഗോപീചന്ദൻ എന്ന് പറഞ്ഞിട്ടൊരു കട്ട മേടിക്കാൻ കിട്ടും. അത് വെറുതെ ചാലിച്ചിട്ട് നമ്മളിങ്ങനെ തൊടും, നെറ്റിയിൽ തൊടും. അത് നമ്മൾ എല്ലാ ഇസ്കോൺ ഡിവോട്ടീസിനെ കണ്ടാലും നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. അപ്പോ എന്താണ് ഇതിന്റെ പ്രാധാന്യം എന്ന് പറഞ്ഞാൽ, ഇത് ഭഗവാന്റെ കാൽപാദങ്ങളാണ്. നമ്മൾ 12 സ്ഥലത്ത് ഈ
ഗോപീചന്ദനം ചെയ്യും. അപ്പൊ അതിനൊരു മന്ത്രമൊക്കെ ഉണ്ട്. അപ്പൊ ആ മന്ത്രം ചൊല്ലിയിട്ടാണ് ലലാടെ കേശവന്ധ്യായ നാരായണ മതോദരെ, വയറിന്റെ അവിടെ നാരായണൻ, പക്ഷസ്ഥലേ ഗോവിന്ദന്തു പക്ഷസ്ഥലേ മാധവന്തു ഗോവിന്ദം കണ്ഠകൂപകെ, കണ്ഠത്തിന്റെ അവിടെ ഗോവിന്ദൻ. പിന്നെ വിഷ്ണു ദക്ഷിണേ പുരുഷോ വാഹൗച്ച മധുസൂദനോ ത്രിവിക്രമം കന്ധരേതു വാമനം വാമപാർശ്വകെ ശ്രീധരം വാമഭാഗവത്തോ ഋഷികേശം ച കന്ധരെ പൃഷ്ഠേച്ച പത്മനാഭഞ്ച കഡ്യാം ദാമോദരം ന്യസേത് എന്ന് പറഞ്ഞിട്ട് അവസാനം അത് വാസുദേവൻ എന്ന് പറഞ്ഞിട്ട് നമ്മൾ അവിടെ നെറ്റിയിൽ വെക്കും. അതെന്തിനാന്ന് വെച്ചാല് അങ്ങനെയുള്ള ഒരാളുടെ, എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ ശരീരം ശുദ്ധമായിട്ട് നമ്മൾ ഈ ഗോപിക്കുറി എല്ലാം തൊട്ട് അതിന്റെ ഉള്ളിൽ ഒരാൾ ഇരിക്കുന്നുണ്ടല്ലേ, ആരാ? നമ്മുടെ പരമാത്മാ രൂപത്തിൽ ഭഗവാൻ ഉണ്ട്. നമ്മുടെ ആത്മാവിന്റെ കൂടെ രണ്ട് കിളികൾ ഇരിക്കുമ്പോ ആ ഒരു പരമാത്മ രൂപത്തിലുള്ള ഭഗവാൻ ഇരിക്കുമ്പോൾ നമ്മൾ ഈ ശരീരത്തില് ആ ഭഗവാൻ ഇങ്ങനെ ആ ഇരുത്തണ ആ ഒരു ഇതിന്റെ സ്മരണയിൽ നമ്മൾ അത് ചെയ്യാം. അപ്പൊ ഗോപീചന്ദനം ചെയ്യുന്ന ആളുടെ മഹാത്മ്യം എന്താ പറയണത്? കർമ്മബന്ധനങ്ങളിൽ നിന്ന് മുക്തനാവും, ഗംഗാ നദിയിൽ സ്നാനം ചെയ്തതിന്റെ ഫലം ലഭിക്കും, 1000 അശ്വമേധങ്ങൾ ചെയ്തതിന്റെ ഫലം ലഭിക്കും, ഗോപീചന്ദനം ധരിക്കുന്ന ആളുടെ അടുത്ത് യമരാജൻ വരുന്നില്ല, ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചു പോകുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ.